ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ സർവിശേഷ ശൂന്യവാദി പാശാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 13ാം ദിവസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇതുവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നിരുന്നത് ഭക്തിയോഗമാണ്. അതായത് 7 മുതൽ 12 വരെയുള്ളത്. അതിനു മുമ്പ് കർമ്മയോഗം. ഇനി അടുത്ത ഇതിലേക്ക് നമ്മൾ കടക്കുകയാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അപ്പോ എന്താണ് ഭക്തിയോഗത്തില് നമ്മളോട് പറഞ്ഞത്? ഭക്തിയുടെ സേവനങ്ങളാണ്. അത് എന്താ പറയാ, ഒരു ലിഫ്റ്റ് മാതിരിയാണ്. ഭഗവാന്റെ അടുത്തേക്ക് വളരെ വേഗത്തിൽ നമ്മൾ എത്താനായിട്ട് സാധിക്കും. ഇനി ആ ഭക്തിയോഗം എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. അതാണ് എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഭക്തിയുടെ 5 സ്റ്റെപ്പുകൾ നമ്മൾ പറഞ്ഞു. അതിൽ ഏറ്റവും ഉയർന്നത് ഏതായിരുന്നു? അനന്യഭക്തി, ശുദ്ധഭക്തിയായിരുന്നു അല്ലെ. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, എല്ലാ സമയവും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുക, ഭഗവാനെ ഒരിക്കലും മറക്കാതിരിക്കുക. ഉറക്കത്തിൽ പോലും. ഇപ്പൊ അർജുനനെ ഗുഡാകേശൻ എന്ന് വിളിക്കാനുള്ള കാരണം പോലും അതാണ് പറയുക. കാരണം നിദ്രയെ തോൽപ്പിച്ചവൻ അല്ലെങ്കിൽ അജ്ഞതയെ തോൽപ്പിച്ചവൻ എന്നുള്ളതാണ്. ഉറക്കത്തിൽ പോലും ഭഗവത് നാമം ജപിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അർജുനൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പേര് ഗുഡാകേശൻ എന്നുള്ളത്, നിദ്രയെ തോൽപ്പിച്ചവൻ എന്നുള്ളത്. അപ്പൊ ഏത് നിമിഷം അപ്പൊ ഒരിക്കലും മറക്കാതിരിക്കുക, എപ്പോഴും ഓർക്കുക എന്നുള്ളേക്കാളും ഒരിക്കലും മറക്കാതിരിക്കുക എന്നുള്ളതാണ് എന്താണ് ഭക്തിയുടെ യോഗത്തില് ഏറ്റവും അനന്യഭക്തി, ശുദ്ധഭക്തി എന്നുള്ളത് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറഞ്ഞത്? ചെയ്യാൻ സാധിക്കാത്തവർക്ക് എന്താ പറഞ്ഞത്? ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സാധനാഭക്തി ചെയ്യണം. അതാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. കാരണം നമ്മളൊന്നും ഏറ്റവും എലിവേറ്റഡ് സ്റ്റേജിലല്ല. അത് ഏറ്റവും വലിയ മഹർഷിമാര് അങ്ങനത്തെ ആൾക്കാരാണ്, രാമാനുജരെ പോലുള്ള അങ്ങനത്തെയൊക്കെ വ്യക്തികളാണ് എന്താണ് ആ ലെവലിൽ ഉണ്ടാവുക. ഇപ്പൊ പ്രഭുപാദയൊക്കെ ഏകദേശം ആ ലെവലിൽ എത്തിയ ഒരാളായിരുന്നു. അപ്പൊ എപ്പോഴും ഭഗവാന് വേണ്ടി എന്ത് ചെയ്യാം, കൃഷ്ണാബോധം എല്ലാവരിലേക്കും എത്തിക്കാം എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് നമുക്ക് ഇപ്പൊ തുടങ്ങുമ്പോൾ നമുക്ക് സാധിക്കില്ല അല്ലെ. അപ്പൊ നമ്മളോട് എന്താണ് പറയുന്നത്? സാധനാഭക്തി ചെയ്യൂ. അതെന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അങ്ങനെ നവവിധ ഭക്തി ചെയ്തിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾക്കും എന്താണ് ഭഗവാൻ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എന്താണ്? പ്രേമഭക്തി എന്നുള്ളതാണ്. ഭഗവാന്റെ ആ സ്നേഹം എപ്പോഴും ലഭിക്കുന്ന ആ ഒരു ലെവലിലേക്ക്. അപ്പം എന്താണ്, നമ്മൾ ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മേലെ പോയിട്ട് ഒരു വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തന്നത്. ഇനി അതും സാധിക്കുന്നില്ലെങ്കിൽ എന്താ പറഞ്ഞത്?
എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക അല്ലെ, ഭഗവാന് വേണ്ടി എന്തെങ്കിലും സേവ ചെയ്യുക, എന്തെങ്കിലും അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡൊണേഷൻ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അമ്പലം ശുചീകരണോ അങ്ങനത്തെ ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭഗവത്ഗീത അങ്ങനത്തെ പുസ്തക പ്രചാരണങ്ങളോ അങ്ങനെ എന്തെങ്കിലും, അതായത് ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യാനാണ് പറഞ്ഞത് അല്ലെ. അതാണ് നിഷ്കാമകർമ്മമായിട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുക എന്നാണ് പറഞ്ഞത്. ഇനി ഭഗവാന് വേണ്ടിയുള്ള ആ ഒരു ഇത് നമ്മുടെ ഉള്ളിൽ വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? തുടക്കത്തിൽ എന്ത് ചെയ്യുക? നമ്മൾക്ക്, അതായത് എന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതിന് പകരം മറ്റുള്ളവർക്ക് ഉപകാരമുള്ള മാതിരി എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുക. ഒരു ചാരിറ്റിമാരെയോ അവർക്ക് സഹായം ചെയ്യുകയോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുക. പക്ഷെ അവിടെ ഭഗവാന്റെ ബന്ധം വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അതും അല്ലെങ്കിൽ എന്താ പറഞ്ഞത്? ജ്ഞാനം സമ്പാദിക്കുക എന്നാണ് പറഞ്ഞത് അല്ലെ. വേദങ്ങൾ പഠിക്കുക, ജ്ഞാനം സമ്പാദിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇതായിരുന്നു 5 ലെവലില് നമ്മളവർക്ക് പറഞ്ഞു തന്നത്. അപ്പൊ ഇനി ഈ അധ്യായത്തില് എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അർജുനന് അറിയണം. ഇപ്പൊ നമ്മളോട് പറഞ്ഞു എന്താണ്, നമ്മള് ശരീരമല്ല, എന്താണ് ആത്മാവാണെന്ന് പറഞ്ഞു. അത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാരൂപത്തിൽ ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം എങ്ങനെയാണ് കണക്ട് ആയിട്ടുള്ളത്? എങ്ങനെയാണ് ഒരു ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ സത്വഗുണങ്ങളോ രജോ ഗുണങ്ങളോ തമോ ഗുണങ്ങളോ നമ്മൾക്ക് വരുന്നത്? അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അധ്യായമാണ് കേട്ടോ, 13ാമത്തെ അധ്യായം എന്ന് പറയുന്നത്. കുറെ ഫാക്ട്സ്, കുറെ സംഗതികൾ ഇതിൽ പറയുന്നുണ്ട് ഈ അധ്യായത്തില്. അപ്പൊ ഇതിന് തുടക്കം എങ്ങനെ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ, ഇവിടെ പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നുള്ളതാണ് വരുന്നത് അല്ലെ. അപ്പൊ ആദ്യം അർജുനൻ എന്താ ചോദിക്കുന്നത്? ഇവിടെ അർജുനന്റെ ചോദ്യമാണ് ഇവിടെയും വരുന്നത്. ആദ്യം അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതും ഇച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ എന്താണ് അർജുനൻ ചോദിക്കുന്നത്? എന്താണ് പ്രകൃതി? എന്താണ് ഈ നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതി ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾക്കറിയാലേ നമ്മൾ ചുറ്റുമുള്ളതെല്ലാം ഭൗതിക പ്രകൃതിയാണ്. ഈ പുരുഷൻ, പുരുഷൻ എന്ന് പറയുന്നത് ആരാണ്? ഈ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നതിനെയാണ് ജ്ഞേയം എന്ന് പറയുക കേട്ടോ. ആ വാക്ക് ജ്ഞേയം എന്നാണ്. അപ്പൊ ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ജ്ഞാനത്തിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പഞ്ചകോശങ്ങൾ എന്ന് പറഞ്ഞ അതിനെ കുറിച്ചിട്ടാണ്. ഈ പഞ്ചകോശങ്ങൾ എന്ന് പറഞ്ഞാൽ 5 തരത്തില് നമ്മളുടെ ഒരു റിയലൈസേഷൻ ഉണ്ട്. ഏറ്റവും തുടക്കത്തിലുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ അന്നമയ കോശം എന്നാണ് പറയുക. അന്നമയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുണ്ടെങ്കിൽ, സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു പോവാട്ടോ, ഓവർ ഡീപ്പായിട്ട് നമ്മൾ പോകണ്ട. അന്നമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കണം, നമ്മുടെ വയറ് നിറയണം, നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, അത് മാത്രമേ ഉള്ളൂ. വേറൊരു ചിന്തകളും ഇല്ല, വേറൊരു റിയലൈസേഷനും ഇല്ല. ഇപ്പൊ മൃഗങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കുക, ഏറ്റവും ലെവലുള്ളത്. അല്ലെങ്കിൽ വേണ്ട ഒരു ന്യൂ ബോൺ ബേബി എടുത്തു നോക്കുക. അവര് ആ ഒരു കോൺഷ്യസ്നെസ് എങ്ങനെയാ ഉണ്ടാവുക? അവരെന്തിനെ കുറിച്ചെങ്കിലും എനിക്ക് എന്തെങ്കിലും അപകടം വരാൻ പോകുന്നുണ്ടോ, അങ്ങനത്തെ ചിന്തകളൊന്നും ഉണ്ടാവില്ല. കുട്ടിക്ക് എന്താണ്? വിശപ്പ് മാറണം അല്ലേ, അത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. വേറെ ഒന്നുമില്ല. വിശപ്പ് മാറി സുഖമായിട്ട് കിടന്നുറങ്ങും. ആരെ കയ്യിൽ നിന്ന് പാല് കിട്ടിയാലും ഓക്കെയാണ്. ആ അമ്മ എന്നുള്ള ഓവറായുള്ള തിരിച്ചറിവ്, പാല് കൊടുക്കുന്നത് കൊണ്ടാണ് അമ്മയോടുള്ള അറ്റാച്ച്മെന്റ് വരുന്നില്ലല്ലോ. ഓവറായുള്ള തിരിച്ചറിവൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല. ഒരു പുതിയ അപ്പോഴേ ജനിച്ച ഒരു കുട്ടിയാണെങ്കിൽ വിശപ്പ് മാറണം എന്നുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ഏറ്റവും ലോവർ ലെവലിലുള്ള മൃഗങ്ങളുടെ ലെവൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ നന്നായിട്ട് എവിടെ നിങ്ങൾക്ക് ഭക്ഷണം കിട്ടുക, ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക, അത് മാത്രമാണ് അവര് ആ ഒരു ചിന്ത ഉണ്ടാവുള്ളൂ. അതാണ് അന്നമയം എന്ന് പറയുന്നത്. അടുത്തത് എന്ന് പറയുമ്പോൾ പ്രാണമയാണ്. ഈ പ്രാണമയം എന്ന് പറയുമ്പോൾ എന്താണ്? അത് അതിന്റെ അടുത്ത ലെവലാണ്. പ്രാണമയം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരുമോ? നമ്മൾ ശരിയായിട്ടുള്ള ഒരു സ്ഥാനത്താണോ കിടക്കുന്നത്? നമ്മൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ആ ഒരു റിയലൈസേഷൻ ഉണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരാളിപ്പോ ഒരു മൃഗത്തിന് വന്ന മാനിന് വന്നു കഴിഞ്ഞാല്, ഏതിനെ കണ്ടു കഴിഞ്ഞാൽ, സിംഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പേടി വരുമ്പോൾ അയ്യോ അതിനെ പിടിച്ച് തിന്നാവോ എന്നുള്ള ഒരു പേടി. അതായത് ഒരു തിരിച്ചറിവുണ്ട്, ഇതെല്ലാം ഉപദ്രവിക്കുന്ന ജീവികളാണ് എന്നുള്ളത്. ആ ഒരു തിരിച്ചറിവാണ് എന്തെന്ന് പറയുന്നത്? പ്രാണമയം എന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് ഈ രണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ പ്രാണമയം ഉള്ള ആൾക്കാരുടെ ഉള്ളില് അന്നമയും പ്രാണമയും ചേർന്നിട്ടാണ് ഉണ്ടാവുക അല്ലെ. അവർക്ക് ഭക്ഷണത്തിനുള്ള ആഗ്രഹം ഉണ്ടാവും, അതുപോലെ തന്നെ ഡിഫെൻഡ് ചെയ്യണം. അതായത് നമ്മൾക്ക് ഒരു വീട് വേണം, അതായത് എല്ലാം അടച്ചു കിട്ടി, ഒരു മഴയെന്നും വെയിലത്തും നിന്നൊക്കെ നമ്മൾ സേഫ് ആയിരിക്കണം എന്നുള്ള ലെവലിൽ നമ്മളൊരു വീട് കെട്ടി അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നു. ആ ഒരു റിയലൈസേഷൻ ആണ് ഈ പ്രാണമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ജ്ഞാനമയം. ജ്ഞാനമയം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ എങ്ങനെ നമുക്ക് നടത്താം എന്നുള്ള ആ ഒരു വിവരങ്ങളാണ്. അതായത് എന്തെങ്കിലും കാര്യം, അതായത് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ തീരുമാനിക്കും. എന്താണ്? കുറെ അസംഷൻസ് എടുക്കും അല്ലെ. എന്താണ്? നമ്മൾ ഈ മഴ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് മഴ വരാനുള്ള ചാൻസ്, നമുക്ക് ആ ഒരു അനലൈസേഷൻ
ആ ഒരു ജ്ഞാനമുണ്ട്. പക്ഷെ എന്നാൽ ഭഗവാൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഒന്നും അറിയില്ല. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറെ ഇതുണ്ടാക്കും. അതിന്റെ റൂൾസ് റെഗുലേഷൻസ് ഒക്കെ ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ നമ്മൾ അങ്ങനെ തീരുമാനിക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ ഉണ്ടാവുന്നതാണ്. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭൗതികമായ അറിവുകൾ. അവിടെ ഭഗവാനുമായിട്ട് ഒരു ബന്ധവും വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. ആ വിജ്ഞാനമയം വരുമ്പോഴാണ് നമ്മൾ ഈ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അതാണ് ആ ലെവലാണ് ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ ഭഗവത്ഗീത മൂലം. അതാണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ എന്ന് പറയുന്നത് മൃഗങ്ങളിൽ നിന്നും വളരെ വ്യത്യാസമല്ലാത്ത ഒരു ജീവിതമാണ് ഇതുവരെയ്ക്കും നമ്മൾ നയിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഒരിക്കലും നമ്മൾ ആലോചിച്ചിട്ടില്ല നമ്മൾ ഈ പുറത്ത് കാണുന്ന ശരീരമല്ല, അതിന്റെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട്, അതിന്റെ കൂടെ ഒരു പരമാത്മാവുണ്ടെന്ന് നമ്മൾ ആലോചിച്ചിട്ടില്ല അല്ലെ. അപ്പൊ അതാണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. അത് ഭഗവാനെ കുറിച്ച് അറിയുക. നമ്മുടെ എന്താണ് നമ്മുടെ ഈ ലൈഫിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, എന്താണ്, നമ്മൾ ആരാണ് ശരിക്കും, അതൊക്കെ നമ്മൾ അറിയാൻ തുടങ്ങുന്നതാണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത് നാലാമത്തെ കേട്ടോ. അതിൽ ഏറ്റവും ഈ വിജ്ഞാനമയ കോശത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം? അത് അറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവൃത്തിയാക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ ആ പ്രേമം ലഭിക്കും അല്ലെ, കൃഷ്ണപ്രേമം ലഭിക്കും. അതാണ് ആനന്ദമയം. ശാശ്വതമായിട്ടുള്ള ആനന്ദം നമ്മൾക്ക് ലഭിക്കും. ആ ശാശ്വതമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത് എന്താണ്? ഈ ജനനം, മരണം, രോഗം, വാർദ്ധക്യം, ഈ ഇതിൽ നിന്ന് നാലിൽ നിന്നുള്ള മുക്തി, ആ മുക്തി നമ്മൾക്ക് ലഭിക്കും. ആ മുക്തി ലഭിക്കുമ്പോഴാണ് നമ്മൾക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നത്. അതാണ് ആ ലെവലിലെത്തിയ ആൾക്കാര്. അവരാണ് പറയുന്നത്, നമ്മൾ അനന്യഭക്തി ശുദ്ധഭക്തിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും അവർക്കൊരു ശരീരം ഉണ്ടെങ്കിലും അവരൊരു ചൂടിനെ കുറിച്ചോ തണുപ്പിനെ കുറിച്ചോ ബോധരയില്ല, സുഖ ദുഃഖം അവരെ ബാധിക്കില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചൂലേ ഇതിനു മുമ്പ് ഈ ഭക്തി യോഗത്തില്. അപ്പൊ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പരമാനന്ദമാണ്. എപ്പോഴും ഭഗവാനെ നമ്മൾക്ക് കാണാം. ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾക്ക് ദുഃഖങ്ങളേ ഇല്ല, ശാശ്വതമായിട്ടുള്ള ആനന്ദമാണുള്ളത്. അതാണ് ആനന്ദമയം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് 5 തരത്തിലുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ പഠിക്കാൻ തുടങ്ങുന്നത് വിജ്ഞാനമയ കോശം എന്നുള്ള ആ ഒരു ലെവലിലാണ് അർജുനൻ ചോദിക്കുന്നത്, ആരാണ് നമ്മൾ? നമ്മളുടെ ഉള്ളിലുള്ള ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ പ്രകൃതിയും നമ്മളും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ചോദ്യങ്ങളാണ് ആര് അർജുനൻ ഇവിടെ ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ എന്തൊക്കെയാ ചോദിച്ചേക്കണത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹമുണ്ട് എന്നാണ് അർജുനൻ പറയുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ എന്താ പറയുന്നത്? ഏറ്റവും ആദ്യം എന്താ ചോദിച്ചത്? ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ശരീരം. ശരീരം എന്ന് പറയുന്നത് നമ്മൾക്കൊരു സ്ഥൂല ശരീരമുണ്ട്, ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. അത് രണ്ടും ചേർന്നതാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവൻ. ഇപ്പൊ നമ്മളുടെ ശരീരത്തിനെ കുറിച്ച് അറിയുന്നത് ആരാണ്? എന്റെ കയ്യ്, എന്റെ കാല്, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ബുദ്ധി, എന്റെ കഴിവുകൾ, ഇതൊക്കെ പറയുന്ന ഒരാൾ നമ്മളുടെ ഉള്ളിലുണ്ട് അല്ലെ. അതാരാണ്? നമ്മൾ ജീവാത്മാവ്. ആ ജീവാത്മാവിനെയാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. എന്നെ പറ്റി ഏറ്റവും കൂടുതൽ അറിയാൻ ആർക്കാണ്? എനിക്കാണ് അറിയുക അല്ലെ. ആ അറിയുന്ന ആളാരാണ്? ജീവാത്മാവ്. ആ ജീവാത്മാവിനെയാണ് നമ്മൾ ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്ന് പറയുന്നത് എന്താണോ അത് ജീവാത്മാവ്. എന്റെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവകാശപ്പെടുന്നത് എല്ലാം എന്താണ്? നമ്മുടെ ആ ശരീരമാണ് അല്ലെ. ആ സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം കൂടിയതാണ്. അതിനെയാണ് ഇതെന്ന് പറയുന്നത് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ഇനി ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ഈ എന്തിനാണ് ഈ ശരീരം കൊടുത്തിട്ടുള്ളത്? അപ്പൊ ജീവാത്മാവാണ്. നമ്മൾ പറഞ്ഞു നമ്മൾക്ക് ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, അതിന് ഫലങ്ങളുണ്ട്, കർമ്മ പ്രതികരണങ്ങളുണ്ട്, പാപമായിട്ടും പുണ്യമായിട്ടും. അതെല്ലാം നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജനിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അത് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്നതാണ് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ളതാണ്. അതിന് ആഹാരം വേണം അല്ലെ, ഭക്ഷണം വേണം, വായു വേണം, എല്ലാം വേണം, ജലം വേണം, ഇതെല്ലാം വേണം. അതെല്ലാം ഉൾക്കൊള്ളുന്ന വിധത്തില് ഈ ജീവാത്മാവിന് ഈ ഭൂമിയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരം വേണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്കൊരു ശരീരം പഞ്ചഭൂത നിർമ്മിതമായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ശരീരത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് ഭക്ഷണം കഴിക്കാനും അതിനൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ. അതിന്റെ ഉള്ളിലാണ് ജീവാത്മാവ് നിലനിൽക്കുന്നത്. പക്ഷെ ആ ജീവാത്മാവിന്റെ പ്രത്യേകത എന്താണ്? ഈവൻ നമ്മൾക്ക് നമ്മുടെ ദേഹത്ത് മുഴുവൻ ഒഴുകുന്നതാണ് ആ രക്തം എന്ന് പറയുന്നത് അല്ലെ, ബ്ലഡ് എന്ന് പറയുന്നത്. ആ ബ്ലഡിലും നമ്മൾ കലരുന്നുണ്ടോ ജീവാത്മാവ്? ഇല്ല. അപ്പൊ ഈ ജീവാത്മാവ് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ പഞ്ചഭൂതങ്ങളായിട്ടുള്ള ഏതൊന്നുമായിട്ടും അത് കലരുന്നില്ല ആ ജീവാത്മാവ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ നമ്മുടെ ശരീരത്തെ അറിയുന്ന ആളാണ് ആര്?
ഈ ജീവാത്മാവ് എന്ന് പറയുന്നത്. അതിനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. പക്ഷെ ജീവാത്മാവിന് ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്? ജീവാത്മാവ് ശരിക്കും ശാശ്വതാംശമാണ് ഭഗവാന്റെ. പക്ഷെ നമ്മൾക്ക് കിട്ടിയ നമ്മുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് നമുക്കൊരു ശരീരം കിട്ടിയത് കൊണ്ട് ആ ശരീരത്തിനനുസരിച്ച് മാത്രമാണ് ആ ജീവാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. അതിന് മേലെ ഏത് ശരീരമാണോ കിട്ടിയിരിക്കുന്നത്, ഒരു നായയുടെ ശരീരം കിട്ടുകയാണെങ്കിൽ ആ നായയുടെ മാതിരിയാണ് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരു പൂച്ചയുടെ ശരീരം കിട്ടിയ പൂച്ചയുടെ മാതിരിയാണ് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരു മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യ ശരീരം മാതിരി പ്രവർത്തിക്കാം. അപ്പൊ ഇതാണ്. അപ്പൊ ആ സ്വാതന്ത്ര്യം ഇല്ല ജീവാത്മാവിന്. ഏത് ശരീരമാണോ കിട്ടിയിരിക്കുന്നത് അതിനനുസരിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഭൗതികതയിൽ കുടുങ്ങി കിടക്കണമെന്ന് പറയണത്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തിരുന്നുവോ, എങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറിയിരുന്നുവോ, അതിനനുസരിച്ച് നമ്മൾക്കൊരു ശരീരം ലഭിക്കുന്നു. ആ ശരീരം അതാണ് എന്തിനു വേണ്ടിയിട്ട്? ആ ജീവാത്മാവിന് ഇരിക്കാൻ വേണ്ടിയിട്ട്, പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾക്ക് ആ ജന്മത്തിൽ കിട്ടിയിട്ടുള്ള ശരീരം. അത് ഏത് വേണമെങ്കിൽ ഒരു മരമാവാം, ഏതെങ്കിലും മൃഗങ്ങളാവാം, ഏതെങ്കിലും പക്ഷികളാവാം, അല്ലെങ്കിൽ മനുഷ്യനാവാം. അപ്പൊ ഏത് പ്രവൃത്തികളാണോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഫലം എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾക്കൊരു ശരീരം ലഭിക്കുന്നത്. ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്യോവേതി ത്രം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ? നമ്മുടെ പുറത്തുള്ള ശരീരം, സ്ഥൂല സൂക്ഷ്മം എന്ന് പറയുന്ന ആ ശരീരമാണ് എന്ത്? ക്ഷേത്രം. അതിനെ അറിയുന്ന നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഇനി അടുത്ത ഒരു ക്ഷേത്രജ്ഞനെ കുറിച്ചും കൂടിയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മുടെ ശരീരമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളില് പരമാത്മാ രൂപത്തില് ചതുർബാഹുവായിട്ടുള്ള ഭഗവാനുണ്ട് അല്ലെ? അത് നമ്മൾ പറഞ്ഞു. പരമാത്മാ രൂപത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ റിയലൈസേഷനിൽ പറഞ്ഞു എല്ലാവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലും ക്ഷീരോദകസായ വിഷ്ണുവാണ് ചതുർബാഹു രൂപത്തില് പരമാത്മാവായിട്ടുള്ളത്. ആ പരമാത്മാവും ക്ഷേത്രജ്ഞനല്ലേ? ആ പരമാത്മാവിന് നമ്മുടെ ശരീരത്തിനെ കുറിച്ച് അറിയാലോ. അപ്പൊ ശരീരത്തിനെ കുറിച്ച് അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ ജീവാത്മാവ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി പരമാത്മാവിനും സാക്ഷിയായിട്ട് നമ്മുടെ കൂടെ ഇപ്പോഴും ഉണ്ട് അല്ലെ? അപ്പൊ അത് കാരണം കൂടെ ഏത് ശരീരം അറ്റ്ലീസ്റ്റ് വന്നിട്ട് ജീവാത്മാവിന് ഇപ്പൊ ഇരിക്കുന്ന ഈ ശരീരത്തിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ അറിവുള്ളൂ. മറ്റേതിനെ കുറിച്ചൊക്കെ മറന്നുപോയി. പക്ഷെ നമ്മുടെ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനോ എത്രയോ കോടി ജന്മങ്ങൾ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഓരോ ജന്മങ്ങളും നമ്മൾ എന്തായിരുന്നു എന്നുള്ളത് പരമാത്മാവിന് അറിയാം. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മൾ എന്താ ചെയ്യണം നമ്മൾക്ക് അറിയാം. കാരണം ഓരോ പ്രവൃത്തികളും സാക്ഷിയായിട്ട് പരമാത്മാവ് നമ്മളുടെ കൂടെ ഉണ്ട് അല്ലെ? അപ്പൊ ആ പരമാത്മാവിന് നമ്മുടെ ഈ ശരീരത്തെ കുറിച്ച് അറിയാം. അപ്പൊ ആ പരമാത്മാവും ഒരു ക്ഷേത്രജ്ഞനാണ്. അപ്പൊ രണ്ട് തരത്തിൽ നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. രണ്ട് തരത്തിലുള്ള ക്ഷേത്രജ്ഞനാണുള്ളത്, ജീവാത്മാവും പരമാത്മാവും. അപ്പൊ ഇവിടെ രണ്ട് പക്ഷികളെ കാണിക്കുന്നുണ്ട് ഒരു മരത്തിൽ അല്ലെ? അതിൽ ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിലത്തെ അതിൽ പഴങ്ങളെ കൊത്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇപ്പുറത്തുള്ള പക്ഷിയോ അത് ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുക. ആ പക്ഷിക്ക് ഇതിനൊന്നും താല്പര്യമില്ല. അപ്പൊ അതാണ് നമ്മുടെ ജീവാത്മാവും പരമാത്മാവും എന്നാണ് പറയുന്നത്. ഈ പക്ഷികളെ അതുമായിട്ടാണ് കമ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ജീവാത്മാവാണ് ഓരോന്നും നമ്മൾ രുചിച്ച് നോക്കുകയാണ്. അപ്പൊ അതാണ് നമ്മുടെ ലൈഫിലെ ഓരോ അനുഭവങ്ങൾ, നമ്മുടെ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. അതിൽ നല്ല അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു അല്ലെ? ആ മധുരമുള്ള ഫലങ്ങൾ പോലെ നമ്മളുടെ നല്ല ഇത് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു. അതല്ലാന്നുണ്ടെങ്കിലോ നമ്മൾ സ്ട്രെസ് ആയിട്ടുള്ള, അതായത് തെറ്റായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നടക്കുമ്പോഴോ നമ്മൾ ദുഃഖിക്കുന്നു. അത് നമ്മുടെ കയ്പുള്ള ഫലങ്ങൾ കിട്ടുന്ന മാതിരിയാണ്. ഏതാണ് കയ്പുള്ളതാണോ മധുരമുള്ളതാണോ നമ്മൾ കഴിച്ചു നോക്കുമ്പോഴല്ലേ അറിയുന്നത്. അപ്പൊ അതുപോലെയാണ് ഈ പക്ഷിയെ കാണിക്കുന്നത്. ഇപ്പുറത്തുള്ള പരമാത്മാവോ ഇതെല്ലാം കണ്ടു വീക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ഒന്നിലും ഇൻട്രസ്റ്റഡ് അല്ല, ഏത് പ്രവൃത്തികളും ഇല്ല. പക്ഷെ എന്താണ്, ആ പരമാത്മാവ് നമ്മൾക്കൊരു വാർണിംഗ് എപ്പോഴും തന്നുകൊണ്ടിരിക്കും നമ്മുടെ ഉള്ളിൽ നിന്ന്. എന്താണ് ഇത് ചെയ്യാൻ പാടില്ല, അവർ ഇത് കെയർഫുൾ ആയിക്കോളൂ കേട്ടോ. നമുക്ക് ആ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഒരു വാർണിംഗ് വരുന്നുണ്ട്. അത് നമ്മുടെ മനസാക്ഷി നമ്മൾ പറയുന്നത്, അതാണ് പരമാത്മാവിന്റെ ശബ്ദം എന്ന് പറയുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പക്ഷെ ആ ഡ്യൂട്ടി ചെയ്യണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ആ ചോയ്സ് നമ്മൾക്ക് തരും. പരമാത്മാവ് തീരുമാനം എടുക്കുന്നില്ല. പരമാത്മാവിന്റെ സാങ്ഷനിലാണ് പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളത്, കറക്റ്റ്. ബട്ട് അൾട്ടിമേറ്റ്ലി അത് വേണോ വേണ്ടോ തീരുമാനിക്കുന്നത് ആരാണ്? നമ്മളാണ്. ആ മൈന്യൂട്ട് ഇൻഡിപെൻഡൻസ് നമ്മൾക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങളുടെ ഫലം പരമാത്മാവ് കാര്യം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. പരമാത്മാവ് തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു വാർണിംഗ് എന്തായാലും വരും, ഇത് ചെയ്യണ്ട, നന്നായിട്ട് ആലോചിച്ചിട്ട് മതി എന്നുള്ള അങ്ങനത്തെ ഒരു വാർണിംഗ് നമ്മുടെ ഉള്ളിൽ നിന്ന് എപ്പോഴും നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും. അപ്പൊ അങ്ങനത്തെ ഒരു വാർണിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പരമാത്മാവിന്റെ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ അതിനെ ഇഗ്നോർ ചെയ്തുകൊണ്ട് എന്തായാലും നമ്മളത് ചെയ്യും എന്നുള്ള ലെവലിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ
എങ്കിൽ അതിന്റെ ഫലവും നമ്മൾ അനുഭവിക്കണം. കാരണം എന്താണ്, ഇപ്പൊ ഒരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് സിഗരറ്റ് അമ്മയ്ക്ക് കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്, ഇല്ലാണ്ടിരിക്കില്ല, അല്ലെ? എല്ലാ മക്കൾക്കും മക്കളെ അച്ഛനമ്മമാർക്ക് അത്രയും ഇഷ്ടമായിരിക്കും. പക്ഷെ അവരെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? ഒരു പണിഷ്മെന്റ് തരും. ആദ്യം പറഞ്ഞു നോക്കും, നമ്മൾ ഇത് ചെയ്യരുത് കേട്ടോ എന്നൊക്കെ ആദ്യം വാൺ ചെയ്യും. പക്ഷെ അതിന് മേലെ അവർ എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അറിയാണ്, അപ്പൊ കുടിച്ചിട്ടാണ് വരുന്നത് അല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചിട്ടാണ് വരുന്നത് പറയുമ്പോൾ അത് കണ്ടു നിൽക്കും ഏതെങ്കിലും അച്ഛനും അമ്മയും. എന്താ ചെയ്യുക? വടി എടുത്ത് നല്ല അടി കൊടുത്തുകൊണ്ട് വരും, അല്ലെ? ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ. അപ്പം എന്താണ്, അത് കുറച്ച് നല്ല പനിഷ്മെന്റ് തരിക. കാരണം നമ്മുടെ ഉള്ളില് എന്തുകൊണ്ടാണ് ആ കുട്ടിയോടുള്ള ഓവറായിട്ടുള്ള സ്നേഹം കൊണ്ടാണ്. ഒരിക്കലും ആ കുട്ടി ഇനി ആ തെറ്റ് ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മളുടെ ലൈഫിൽ നടക്കുന്ന ഓരോ നെഗറ്റീവ് തിങ്സ് വരുമ്പോൾ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടത്? നമ്മൾ അത്രയും എന്താണ് ഇതായിട്ട് തെറ്റായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടുള്ള ഇനി ഒരിക്കലും ഇങ്ങനത്തെ തെറ്റുകൾ ചെയ്യരുത് എന്നുള്ളത് കൊണ്ടുള്ള ഒരു വാർണിംഗ് ആയിട്ടാണ് നമ്മൾക്ക് അത് വരുന്നത്. അല്ലാണ്ട് അച്ഛനും അമ്മയ്ക്കും സ്നേഹമില്ലാത്തത് കൊണ്ടല്ല കുട്ടിയെ അടിക്കുന്നത്, മനസ്സിലാക്കണം. അതുപോലെ ഈ പരമാത്മാവ് എപ്പോഴും സാക്ഷിയായിരുന്നു കൊണ്ട് ഒരു വാർണിംഗ് നമ്മൾക്ക് തന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മളത് ഇഗ്നോർ ചെയ്യാതെ അതനുസരിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫും നന്നായിരിക്കും. അപ്പൊ ഇത് 3 തരത്തിലുള്ള റിയലൈസേഷൻ ആണ് ഭഗവാന്റെ. ഇതെന്താണ്? ആദ്യത്തെ ബ്രഹ്മജ്യോതി ലെവൽ നമ്മൾ പറഞ്ഞ പോലെ സൂര്യന്റെ റേസ് മാതിരിയാണ്, സൂര്യകിരണങ്ങൾ മാതിരിയാണ് ആ ബാഹ്യമായിട്ടുള്ള ജ്യോതി ഭഗവാന്റെ. ഇത് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ട്, ചതുർബാഹുവായിട്ടുള്ളത്. അടുത്തത് എന്താണ്? നമ്മള് യഥാർത്ഥ ഭഗവാൻ റിയലൈസേഷൻ ആണ്. അത് എന്താണ്? ത്രിഭംഗ ശ്യാമ സുന്ദര രൂപമാണ് ഭഗവാന്റെ, അല്ലെ? അത്രയും ഭംഗിയുള്ള ആ ഒരു രൂപമാണ് ഭഗവാന്റെ. അപ്പൊ ഈ ഭഗവാനെ കുറിച്ച് അറിയുന്ന ആളാണ് പൂർണ്ണമായും ഭഗവാനെ കുറിച്ച് അറിയുന്നത്. എന്താണ് ആ ഭഗവാനെല്ലാം സൃഷ്ടിച്ചതെന്ന് അറിയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ ബാഹ്യ രൂപങ്ങളായിട്ടാണ് പരമാത്മാ രൂപവും എന്താ പറയാ ഈ പ്രകാശ രൂപവും പറയുക. അപ്പൊ ഈ ഭഗവാന്റെ ഉള്ളില് എല്ലാം ഉണ്ട്. ഈ 3 ചേർന്നതാണ് ഭഗവാൻ. പരമാത്മാവ് എന്ന് പറയുന്നതോ ഈ പ്രകാശവും ഈ പരമാത്മാവും ചേർന്നാണ്. അവിടെ ഭഗവാനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതായത് അവിടെ രസങ്ങളില്ല, അവിടെ സാഖ്യരസമോ വാത്സല്യരസമോ ഒന്നുമില്ല ഈ ഇതില് രൂപത്തില്. അവിടെ ശാന്തരസം ദാസ്യരസം വരയ്ക്ക് മാത്രമേ ഉള്ളൂ ആര് വിഷ്ണുവിന്റെ അടുത്ത്, വിഷ്ണു തത്വങ്ങളുടെ അടുത്ത് വരുമ്പോ. അതിനുശേഷമുള്ള ബാക്കിയുള്ള രസങ്ങൾ നമ്മുടെ ആ ഇന്റിമസി എന്ന് പറയുന്നത്, ഞാൻ എന്റെ അച്ഛൻ എന്നുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ എന്റെ സഹോദരൻ എന്നുള്ള സ്നേഹം, അവിടേക്ക് വരാം, എന്റെ സുഹൃത്ത് എന്നുള്ള സ്നേഹം, അതെല്ലാം വരുന്നത് ഈ ഭഗവാൻ രൂപത്തിലാണ്. അത് മറ്റേതില് ഈ 2 ഇതിലും നമ്മൾക്ക് അതൊന്നും ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇനി എന്താ അടുത്തത് പറഞ്ഞത്? അടുത്തത് എന്താ ചോദിച്ചത്? ക്ഷേത്രജ്ഞന്മാർ. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പരമാത്മാവിന് പക്ഷെ എന്താ പ്രത്യേകത? പരമാത്മാവിന് നമ്മളുടെ ശരീരത്തെ കുറിച്ച് അറിയാം, അതുപോലെ ഈ ഭൗതിക ലോകത്തുള്ള ഓരോ ശരീരത്തെ കുറിച്ചും അറിയാം. അപ്പൊ ക്ഷീരോദക സായി വിഷ്ണുവാണ് എല്ലാവരും ഉള്ളിൽ പരമാത്മാവായിട്ട് പോകുന്നത്, അല്ലെ? അപ്പൊ ഒരാളാണ് എല്ലാവരും ശരീരത്തിലുള്ളത് പരമാത്മാ രൂപത്തില്. അപ്പൊ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാം. ഈ 84 ലക്ഷം ജീവി വർഗങ്ങളെ കുറിച്ചിട്ടും ആർക്കറിയാം? ഈ പരമാത്മാവിനെ അറിയാം. ഓക്കെ. അപ്പൊ അതുകൊണ്ട് എന്താണ്, എല്ലാം അറിയുന്ന ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന ആരാണ്? പരമാത്മാവാണ്. നമ്മൾ ശരീരത്തെ കുറിച്ച് മാത്രം അറിയുന്ന ക്ഷേത്രജ്ഞൻ പറയുന്നത് ജീവാത്മാവാണ്. അതാണ് രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണെങ്കിലും വ്യത്യാസമുണ്ട്, അല്ലെ? ഒരു ജീവാത്മാവിന് ആ ഒരു ശരീരത്തെ കുറിച്ച് മാത്രം അറിയാം, പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെ കുറിച്ചുമുള്ള അറിവുണ്ട്. അതാണ് 2 ക്ഷേത്രജ്ഞന്മാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഇതിനെ കുറിച്ച് ഈ 2 പേരെ, ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, എന്താണ് അവർ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ അറിയുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ ആ ഭഗവാനെ, ജീവാത്മാവിനെ കുറിച്ചും ആ ജീവാത്മാവിന്റെ ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധത്തെ കുറിച്ചും അറിയുന്ന അറിവിനാണ് ആ അറിവിനാണ് എന്തെന്ന് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാവട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധമായ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തില് പറയുന്നത്, ഇവിടെ ശ്ലോകം കൊടുത്തിട്ടുള്ള കുറച്ച് വലിയ ചാപ്റ്റർ ആയതുകൊണ്ടാണ് കേട്ടോ. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 5 മഹാഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? ഇവിടെ ശ്ലോകം എങ്ങനെയാണ് വരിക? മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരാഹ
ഇച്ഛാദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഹി ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 5 മഹാഭൂതങ്ങൾ നമുക്ക് അറിയണതല്ലേ. 5 മഹാഭൂതങ്ങൾ ഏതൊക്കെയാ അറിയുന്നവരാരെങ്കിലും പറയൂ. ഏതൊക്കെയാ മഹാഭൂതങ്ങള്? നമ്മൾ പഠിച്ചതല്ലേ. വായു, ആകാശം, മണ്ണ്, ഭൂമി, ആകാശം, വായു, മണ്ണ്, ജലം, അഗ്നി. അഗ്നി. അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം അല്ലെ. അപ്പൊ ഇതാണ് 5 മഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ കൂടെ പിന്നെ നമ്മുടെ ഇത് നമ്മുടെ സ്ഥൂല ശരീരമാണ് പറയുന്നത്. സൂക്ഷ്മ ശരീരത്തിൽ എന്തൊക്കെയാണുള്ളത്? മിഥ്യാഹങ്കാരം, ബുദ്ധി അതുണ്ട്. അതുപോലെ തന്നെ അതിന്റെ കൂടെ വരുന്നത് എന്താണ്? അവ്യക്തത, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നുള്ളതാണ് നമ്മുടെ എന്താണ് സൂക്ഷ്മ ശരീരത്തിലുള്ളത്. ഓക്കെ. ഇനി എന്താ? അവ്യക്തത. അവ്യക്തത എന്ന് ഇവിടെ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ 3 പ്രകൃതി ഗുണങ്ങളാണ്. അതായത് നമ്മളുടെ ഈ ഇതുണ്ടല്ലോ, ഈ പ്രകൃതി എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം നമ്മൾ സൃഷ്ടി നമ്മൾ പറഞ്ഞു അല്ലെ, കാരണോദക സായി വിഷ്ണു എന്നാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ആ കാരണം അതിന് മേലെ ഈ ഭൗതിക ആകാശം എന്ന് പറയുന്നത് എന്താണ്? ഈ ആത്മീയ ആകാശത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, ഭാഗം മാത്രമാണ് എന്ന് പറഞ്ഞു. അതിനെ പറയുന്നതാണ്. അപ്പോ ഈ ഈ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അത് ഇപ്പൊ ഒരു കാറ് വെക്കൂ. ആ കാറ് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അസംബിൾ ആയിട്ടാണ് കാണുന്നത് അല്ലെ. ആ കാറിലെ എല്ലാ പാർട്ടും ഇല്ലേ ശരിക്കും? അതിൽ ഓരോന്നും ഘടിപ്പിച്ച് വെച്ചേക്കുന്നതാണ് അല്ലെ, കുറെ പാർട്ടുകൾ ചേർന്ന് ഘടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ആ കാറിനെ എങ്ങനെ കാണുന്നത്? ഒരു മുഴുവനായിട്ടുള്ള ഒരു കാർ എന്നുള്ള ലെവലിലാണ് കാണുന്നത് അല്ലെ. അപ്പൊ അതിനെയാണ് മാനിഫെസ്റ്റഡ് എന്ന് പറയും. ഈ അവ്യക്തത, വ്യക്തമായിട്ടുള്ളത് എന്ന് പറയുന്നത്. അവ്യക്തത എന്ന് പറയുന്നത് ഇപ്പൊ ആ കാറിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പാർട്ടായിട്ട് ഇട്ട് കഴിഞ്ഞാലോ അതിലെ പല കഷ്ണങ്ങളാണ്, അതിനെല്ലാം യോജിപ്പിച്ചിട്ടാണ് കാർ ഉണ്ടാക്കുന്നത് അല്ലെ. അപ്പൊ അതുപോലെ ഇത് നമ്മളുടെ ഈ എന്താണ് ഈ ഓരോ ഭൗതിക സൃഷ്ടികളും ഉണ്ടാക്കിയുള്ളത് കുറെ കാര്യങ്ങൾ ചേർത്തിട്ടാണ് അല്ലെ. അതിനെ ആ ചേർക്കുന്നതിന് മുമ്പുള്ള ആ അവസ്ഥ ഉണ്ടല്ലോ, ഓരോ തനിയായിട്ട് നിൽക്കുന്ന അവസ്ഥ, അതിനെയാണ് അവ്യക്തത എന്ന് പറയുന്നത്. അപ്പൊ ഈ അവ്യക്തമായ ലെവലിൽ നിൽക്കുന്നതിനെ പ്രധാന എന്നാണ് പറയുക. അവ്യക്തമായ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ സൃഷ്ടി നടക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ. അതാണ്. അതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്, എന്നാൽ അത് ഒരു സൃഷ്ടിയുടെ രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെയുള്ളതിനാണ് അവ്യക്തത എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ അവ്യക്തത എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് നമ്മളുടെ ഇതിൽ വന്നിട്ട് ഭൗതിക ഇതിൽ പറയാ, അതിന് 3 പ്രകൃതി ഗുണങ്ങളും കൂടി ചേർന്ന് വരുമ്പോഴാണ്, സത്വം രജസ് തമസും കൂടി ചേർന്നിട്ടാണല്ലോ ഭൗതിക പ്രകൃതി കംപ്ലീറ്റ് ആവുന്നത്. അപ്പോ എന്നാൽ അതിനെ പൂർണ്ണമായിട്ടും അത് സൃഷ്ടിക്ക് തയ്യാറായി എന്നുള്ള ലെവലിലേക്ക് കാരണോദക സായി വിഷ്ണു കൊണ്ടുവരുമ്പോഴാണ് അതിന് മഹാതത്വം എന്ന് പറയുന്നത്. അത് നേരെ സൃഷ്ടിയാണ് പിന്നെ നടക്കുന്നത്. അപ്പൊ സൃഷ്ടിക്ക് മുമ്പ് എല്ലാം തനിയായിട്ട് കിടക്കുന്ന അവസ്ഥയിലുള്ളതിനെയാണ് അവ്യക്തത, അൺമാനിഫെസ്റ്റഡ് എന്ന് പറയും. മറ്റേതിനെയാണ് മഹാതത്വം എന്ന് പറയുന്നത്. ആ സൃഷ്ടിക്ക് തയ്യാറായിട്ടുള്ള അവസ്ഥ, എല്ലാം ചേർന്നിട്ടുള്ള അവസ്ഥ, അതാണ് മഹാതത്വം എന്ന് പറയുന്നത്. ആ മഹാതത്വം എന്ന് പറയുന്നത് കാരണോദക സായി വിഷ്ണുവിന്റെ ഇതിലാണ് വരിക കേട്ടോ. അത് അപ്പൊ ഇനി 10 ഇന്ദ്രിയങ്ങൾ അതറിയാലോ അല്ലെ. 10 ഇന്ദ്രിയങ്ങൾ ഇനി പറയണ്ടല്ലോ. അതായത് കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കണ്ണ്, മൂക്ക് അങ്ങനത്തെ. പിന്നെ കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കയ്യ്, കാല്, പിന്നെന്താണ് നമ്മളുടെ ശബ്ദം, പിന്നെ ജെനിറ്റൽ, പിന്നെ ഗുദം എന്ന് പറയുന്നതാണ് ഇത് പറയുന്നത്. അതായത് ഉൽപാദനേന്ദ്രിയങ്ങളും ഗുദം എന്ന് പറയുന്നതാണ് ഇത് കർമ്മേന്ദ്രിയങ്ങൾ നമ്മൾക്ക് വരുന്നത്. ഇനി കർമ്മേന്ദ്രിയങ്ങൾ കഴിഞ്ഞിട്ട് ഇനി ഒബ്ജക്റ്റ് ഓഫ് ഇതാണ് അതേ ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? കാഴ്ച, കേൾവി എന്നൊക്കെ വരില്ലേ. അങ്ങനെ 5. ഇപ്പൊ 15 ആയില്ലേ. 10 കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ, അങ്ങനെ 15 ആയി. പിന്നെ മറ്റേത് മഹാഭൂതങ്ങൾ 5, അപ്പൊ 20 ആയി. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെന്താണ് മനസ്സ് എന്നുള്ളത് 23 ആയി. പിന്നെയുള്ളത് അവ്യക്തത. അത് സാധാരണ 3 പ്രകൃതി ഗുണങ്ങൾ ചേർത്തിട്ടാണ് പറയുക. അപ്പൊ ഇതെല്ലാം ചേർന്നാണ് 24 മൂലകങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതിന്റെ കൂടെ ഇവർ പറയുന്നത് രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണം, അതെല്ലാം ഭൗതിക ലോകത്തുള്ളതാണ് അല്ലെ. ദൃഢവിശ്വാസം, ഇതെല്ലാം ആണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ എന്താണ് ഇതും ക്ഷേത്രമാണ്. അപ്പൊ ഈ ക്ഷേത്രം എന്തിന്റെ ക്ഷേത്ര പറയൂ? നമ്മളെ ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവാണ്. ജീവാത്മാവിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അപ്പൊ ഇതെല്ലാം ക്ഷേത്രമാണെന്ന് പറയുന്നത് ഏതിന്റെ ക്ഷേത്രമായിട്ടാ വരിക? പരമാത്മാവിന്റെ. കാരണം എല്ലാ ജീവജാലങ്ങളും ഉള്ളതാണ് അല്ലെ. എല്ലാ ജീവജാലങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് ഇതെല്ലാം വെച്ചിട്ടാണ്. അപ്പൊ പരമാത്മാവിന്റെ ക്ഷേത്രമായിട്ട് നമുക്ക് എന്ത് പറയുമ്പോൾ ഇതെല്ലാം കൂടി ചേർന്നിട്ട് വരും അല്ലെ. മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ഇതെല്ലാം ചുരുക്കത്തിൽ ക്ഷേത്രമായിട്ട് പറയും. അതായത് ഭൗതിക പ്രകൃതി മൊത്തത്തിൽ ചേർന്നിട്ട് ഒരു ക്ഷേത്രമായിട്ടാണ്, പരമാത്മാവിന്റെ ക്ഷേത്രമായിട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായാലും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ 2 ക്ഷേത്രമായിട്ട് വരുന്നത് ഏതൊക്കെയാണ്? ജീവാത്മാവും ഈ ഭൗതിക പ്രകൃതിയും. പിന്നെ പരമാത്മാവും ജീവാത്മാവും ആണ് 2 ക്ഷേത്രജ്ഞന്മാര് എന്ന് പറയുന്നത്. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ. ഇതാണ് അവ്യക്ത നിലയിൽ പറഞ്ഞില്ലേ. അവ്യക്തത എന്ന് പറയുമ്പോൾ 3 പ്രകൃതി ഗുണങ്ങളെയാണ്
സാധാരണ അതായത് രജസ്, സത്വം, തമോ ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ ഓൾറെഡി ഉണ്ടാവും. പക്ഷെ അത് എങ്ങനെയാണ് അത് വരുന്നത്, നമ്മളിലേക്ക് എഫക്റ്റ് ആവുന്നത് എപ്പോഴാണ്? സൃഷ്ടി നടക്കുമ്പോഴാണ് അല്ലെ. അതുകൊണ്ട് സൃഷ്ടി നടക്കുന്നതിന് മുമ്പുള്ള ആ അവസ്ഥയ്ക്കാണ് അവ്യക്തം. അതുകൊണ്ടാണ് അവ്യക്തത എന്ന് പറയുന്നത് കേട്ടോ, അവ്യക്ത നിലയിലുള്ള എന്ന് പറയുന്നത്. ഇനി പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ബുധം, ഉത്പാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലുള്ള 24 മൂലകങ്ങള് ചേർന്നിട്ട് ആണ് എന്തുണ്ടാവുന്നത്? ഒരു സൃഷ്ടി നടക്കുന്നത്, ഓരോ ജീവജാലങ്ങളും. അത് കഴിഞ്ഞിട്ട് അതിൽ ചൈതന്യമായിട്ട് വരുന്നതാണ് ആര്? ജീവാത്മാവ് ആദ്യം ഉള്ളിലേക്ക് വരുന്നു. അതിനുശേഷം പരമാത്മാവ് നമ്മളുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമുക്ക് ആ ജീവ ചൈതന്യം കിട്ടുന്നത്. നമുക്ക് ജീവൻ ലഭിക്കുക എന്ന് പറയൂലോ, അത് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇതാണ് ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ജീവാത്മാവിനെ ചുറ്റുമുള്ള ഇവിടെ ഭൗതിക ലോകത്തിൽ ഇരിക്കാനുള്ള ശരീരം പഞ്ചഭൂതങ്ങൾ 24 മൂലങ്ങൾ കൊണ്ട് ഉണ്ടാക്കി കൊടുത്തു. ജീവാത്മാവ് എന്ന് പറയുന്നത് ഓൾറെഡി ശാശ്വത അംശമാണ് ഭഗവാന്റെ അല്ലെ. അത് കഴിഞ്ഞിട്ട് അതിന്റെ കൂടെ ആര് വന്നു? പരമാത്മാവ് വന്നു. എങ്ങനെ? ഒരു കുട്ടി തല്ലുകൂടിയിട്ട് വരികയാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക്. അപ്പോ കൂടെ വരികയാണ് അച്ഛൻ, എന്തൊക്കെയാണ് ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യണമെന്ന്. അതുപോലെയാണ് നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മുടെ ഉള്ളിലോ ഏത് ജന്മത്തിലാണെങ്കിലും. അപ്പൊ നമ്മൾ പറയും, നമ്മളെ പറയാ അത്രയും കഠോര കൃതികളുള്ള ആൾക്കാരാണെന്ന് ഈ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ കൂട്ടാക്കാണ്ട് പറയണം ഞങ്ങൾ ഇവിടെ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ഈ ലോകത്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. പക്ഷെ കൂടെ എപ്പോഴും പരമാത്മാവ് വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് നമ്മൾ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുക? എപ്പോഴാണ് സംബന്ധിച്ച് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുക? നമ്മൾ വിട്ടിട്ട് പോണില്ല അല്ലെ, ഏതവസ്ഥയിലും. നമ്മൾ ഏതൊക്കെ ജീവിവർഗങ്ങളിൽ പോയിട്ടുണ്ടോ, എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടോ, എന്നാലും നമ്മുടെ കൂടെ മിണ്ടാണ്ട് പരമാത്മാവായിട്ട് നമ്മുടെ കൂടെ വന്നിക്കുകയാണ് അല്ലെ ഭഗവാൻ എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാന്റെ ക്ഷമ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ കോടി വർഷങ്ങളായിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുപോകാനുള്ള പ്രയത്നത്തിലാണ്. പക്ഷെ നമ്മൾ ഏത് ലെവലിലേക്ക് അടുക്കുന്ന മാർഗില്ല, ആ ലെവലിലാണ് നമ്മളുള്ളത്. അപ്പൊ അതാണ്, അത്രയും കാരുണ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു എന്താണ് പിതാവിനോട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ആലോചിക്കണം അല്ലെ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇനി ഇത് പറഞ്ഞു നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. നമ്മളിപ്പോ പറഞ്ഞു അല്ലെ, ഇത് ശരീരം, ആത്മാവ്, ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ വേണം? അപ്പൊ നമ്മൾക്ക് ആഗ്രഹം വന്നു, ശരി ഇനി നമ്മൾ എന്തായാലും ഇത്ര കാലമൊക്കെ ഇവിടെ ചുറ്റിയില്ലേ മതി, ഇനി നമ്മൾക്ക് പോവാം, ഭഗവാന്റെ ധാമത്തിലേക്ക് പോവാം നമ്മൾ തീരുമാനിച്ചു. അപ്പൊ തീരുമാനിച്ചു കഴിയുമ്പോൾ പക്ഷെ കണ്ടീഷൻ തരുന്നുണ്ട് നമ്മൾക്ക്. ഈ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രവേശനമുണ്ട്. ആദ്യം നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്നുള്ളതാണ് ഈ പറയുന്നത്. അതുകൊണ്ട് 19 ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവുക കേട്ടോ. ഇനി വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളിലൂടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾക്ക് വേണ്ടത്? ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഗുണങ്ങളാണ് പറയുന്നത്. വിനയം, ഗർവില്ലായ്മ അല്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്താണ്? അമാനിത്വം, അദമ്പിത്വം, അഹിംസ, ശാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവച, ജന്മമൃത്യു, ജരാവ്യാധി, ദുഃഖദോഷാനുദർശനം, അസക്തിര അഭിശൃംഗ, പുത്രധാരക്യഹാദിഷു, നിത്യം ച സമചിത്തത്വം, ഇഷ്ടാനിഷ്ടോപപത്തിഷു, മയി ചാനന്യ യോഗേന ഭക്തിർ അവ്യഭിചാരിണി, വിവിക്തദേശ സേവിത്വം, രതിർ ജന സംസതി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും ആദ്യം പറയുന്നതാണ് വിനയം. ആദ്യം തന്നെ നമ്മൾക്ക് വേണ്ടത് എന്താണ്? നമ്മൾ ഹമ്പിൾ ആയിരിക്കണം. അതായത് എന്താ പറയാ, നമ്മൾക്ക് അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. ഞാനാണ് ഏറ്റവും വലുത്, ഗർവില്ലായ്മ, രണ്ടും കൂടി ചേർന്നിട്ടാണ് വരുന്നത്. അപ്പൊ വിനയം എന്ന് പറയുമ്പോൾ വിനയമുള്ള ഒരാൾക്കാണ് മറ്റുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ.
ഭഗവാനാണ് ഇപ്പൊ എല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്, ഭഗവാനിൽ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നമ്മൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ എന്ത് വേണം? നമ്മളുടെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. ഞാൻ വലിയ ആളാണ്, ഞാനാണ് എല്ലാം ചെയ്യുന്നത്. എവിടെ നിന്നപ്പോ ഭഗവാൻ വന്നിട്ടുള്ളത്? ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് നടന്നു, ഞാൻ കഷ്ടപ്പെട്ട് ഓരോ പണികൾ ചെയ്യുന്നു, എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു, അതിനനുസരിച്ച് എനിക്ക് ഫലം കിട്ടുന്നു. അതിലെവിടെ ദൈവം വന്നു എന്നുള്ള ഒരു അഹങ്കാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഏറ്റവും ആദ്യത്തെ ഇത് വേണ്ടത് എന്താണ്? വിനയം. കാരണം നമ്മളുടേതായിട്ട് ഇവിടെ ഒന്നുമില്ല. കാരണം നമ്മൾ ജനിക്കുന്നത് പോലും നമ്മളുടെ ഇൻഡിപെൻഡന്റ് ആയിട്ടല്ല അല്ലെ? നമ്മൾ ജനിച്ചു എന്നുള്ളത് കറക്റ്റ് ആണ്. പക്ഷെ ആരിൽ നിന്ന് ജനിക്കുന്നു, ഏത് തരത്തിലുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ജനിക്കുന്നു എന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലല്ല. അപ്പൊ തന്നെ നമ്മൾക്ക് അറിയാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അത് ഏതോ ഒരു ശക്തി മൂലമാണ് എല്ലാം നടക്കുന്നത് എന്നുള്ളത് അല്ലെ? ഭഗവാനെ അറിഞ്ഞില്ലെങ്കിലും നമ്മൾക്ക് മേലൊരു ശക്തി ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയും അല്ലെ? ആ അറിവ് വെച്ചുകൊണ്ട് നമ്മൾക്ക് വിനയം ഉണ്ടാവണം. അപ്പൊ വിനയം ഉണ്ടാവുമ്പോ എന്തുണ്ടാവും? എല്ലാവരോടും നമ്മൾക്ക് സ്നേഹം ഉണ്ടാവും അല്ലെ? അത് നമ്മൾക്ക് പറയും ഞാൻ വലിയ ആളല്ല എന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ മറ്റുള്ള ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തോന്നും, ഓ അവരെത്ര നന്നായിട്ടാ ചെയ്യുന്നത് അല്ലെ? അപ്പൊ അവരോട് സ്നേഹം തോന്നും, അവരോട് ഒരു ബഹുമാനം തോന്നും. അങ്ങനെയല്ലേ നമ്മൾക്ക് ഉണ്ടാവുക? എന്നാൽ അത് നേരെ തിരിച്ചാണെങ്കിലോ, നമ്മൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റും, ഓ അതൊക്കെ എത്ര നിസ്സാരാണ്, ഞാനാണെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും, ആ ഭാവം വരുമ്പോഴോ അപ്പൊ ഒരു സ്പർദ്ധയാണ്. അവരോട് സ്നേഹമില്ല നമ്മൾക്ക്. സ്നേഹം എവിടെയാണ് വരുന്നത്? അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഒരു അസൂയ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളുടെ മനസ്സ് വന്നിട്ട് നമ്മളൊരു താഴ്ന്ന ഒരു ലെവലാണ് ഉണ്ടാവുക. എത്ര വലിയ പൊസിഷനിലുള്ള ആളാണെന്നുണ്ടെങ്കിലും വിനയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വലിയ ആളാണെന്നുള്ള ഭാവം അവരുടെ ഉള്ളിൽ ഉണ്ടാവില്ല. അതാണ് ഗർവില്ലായ്മ. അഹങ്കാരം ഉണ്ടാവില്ല. അഹിംസയോ, അഹിംസ എന്ന് പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളത് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ നോക്കൂ, നമ്മൾക്കറിയാം എത്രയോ ജീവജാലങ്ങളാണ്. നമ്മളുടെ ഒരു കൈ ഒന്ന് മുറിയുമ്പോഴേക്കും നമുക്ക് എത്ര വേദനയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഏതെങ്കിലും ഒരു ജീവികളെ നമ്മൾ കൊല്ലുക എന്ന് പറയുമ്പോൾ നമ്മളായിരിക്കില്ലേ കൊല്ലുന്നത്? ഇപ്പൊ ഇത് നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിനെ പൂർണ്ണമായിട്ടും ശരിയാണ്, നമ്മുടെ ശരിക്കും മരങ്ങൾക്ക് ജീവനില്ലേ? ഉണ്ട്. ജീവനുള്ള വസ്തുക്കളിൽ നിന്നാണ് നമ്മൾ ഈ ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും നമ്മൾ പറിച്ചെടുക്കുന്നത്. അത് പറിക്കുമ്പോഴേക്കും അവർക്ക് വേദന ഉണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിന്റെ വ്യത്യാസം എന്താ വരണമെന്നുണ്ടെങ്കിൽ അവരുണ്ടാക്കുന്നത് എന്താണ്? എത്രയോ ഒരു മാവ് എടുത്ത് നോക്കൂ, എത്രയോ മാമ്പഴം ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ഇതിനൊരു മറ്റുള്ളവർക്ക് ഭക്ഷിക്കണം എന്നുള്ളത് കൊണ്ടാണ് അത്രയും മാമ്പഴം വരുന്നത് അല്ലെ? ഒരു ചെടി വീണ്ടും ഉത്പാദിപ്പിക്കാനായിട്ട് ഇത്രയും മാമ്പഴത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അത് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് പറിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ പശുവിന്റെ പാൽ ആലോചിച്ച് നോക്കൂ. ഒരു കുട്ടിക്ക് കുടിക്കാനുള്ള അത്രയ്ക്ക് പാലല്ല പശു എപ്പോഴും ചുരത്തുന്നത്. അതിനേക്കാൾ കൂടുതൽ പാലുണ്ട്. അത് മറ്റുള്ളവർക്കും അത് ഉപകാരം വേണം എന്നുള്ളത് കൊണ്ടാണ് അത്രയും പാല് വരുന്നത്. പക്ഷെ നമ്മൾ ഒരു ജീവിയെ കൊല്ലുന്നതോ, ആ കൊല്ലുന്നതോട് കൂടിയിട്ട് അവരുടെ ജീവൻ അങ്ങനത്തെ പോവുകയാണ്. പിന്നെ എന്തെങ്കിലും ഉണ്ടോ ബാക്കി അവർക്ക്? ഇല്ല. അതാണ് പറയുന്നത്. അപ്പോ കഴിയുന്നതും നമ്മൾക്ക് മറ്റുള്ളവരെ കൊല്ലാണ്ട് മീൻസ് ഉപദ്രവിക്കാണ്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട് അല്ലെ ഈ ലോകത്ത്. പക്ഷേ ഈ വന്യമൃഗങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. അവരത് മാത്രം ഭക്ഷിക്കുന്ന ആൾക്കാരാണ്. അവരെന്തായാലും മറ്റുള്ള ജീവികളെ കൊന്നിട്ടല്ലേ കഴിക്കുന്നത്. അപ്പൊ അതാണ് നമ്മളുടെ. അപ്പൊ നമ്മൾക്ക് മനുഷ്യജന്മം തരുമ്പോൾ ഭഗവാൻ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? നമ്മൾ മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾക്ക് കുറച്ചുകൂടി ഒരു കോൺഷ്യസ്നെസ് തന്നിട്ടുണ്ട് അല്ലെ? നമ്മൾക്ക് എന്തിന് എന്താണ് നമ്മൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ജന്മം എന്ന് അനലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്, അതിനുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ വീണ്ടും ഒരു മൃഗങ്ങളുടെ ലെവലാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു മൃഗജന്മവും മനുഷ്യജന്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണുള്ളത്? നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ? ശരിക്കും നമ്മൾ അധികം പേരും അങ്ങനെയല്ലേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മൃഗങ്ങളിൽ നിന്ന് മൃഗം എന്ന് പറഞ്ഞാൽ എന്താണ്? മൃഗത്തിന്റെ ഇതിൽ എന്താ പറയാ? എന്താണ്? ജനിക്കുന്നു, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു, പിന്നെന്താണ്? ഉറങ്ങുന്നു, പിന്നെ മൈഥുനം, പിന്നെ അതായത് ഒരു സെക്സ് സാറ്റിസ്ഫാക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളുള്ള പ്രവൃത്തികൾ, ഇത് മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ലൈഫ്, ഇന്നത്തെ മോഡേൺ ലൈഫ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ, ഒന്ന് അനലൈസ് നോക്കി കഴിഞ്ഞാൽ നമ്മൾ അതിലും വ്യത്യസ്തമായിട്ട് എന്താ ചെയ്യുന്നത്? നമ്മളൊരു വീട് ഉണ്ടാക്കിയിട്ടുണ്ടാവും, കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. സൗകര്യങ്ങൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ 4 പ്രവൃത്തികൾ മാത്രമല്ലേ? അതിന് മേലെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിറയെ പേര് അതിലും മേലെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. അപ്പൊ അഹിംസ എന്ന് പറയുന്നത് കഴിയുന്നതും മറ്റുള്ള ജീവജാലങ്ങളെ നമ്മൾ കൊല്ലാനോ ഉപദ്രവിക്കാതിരിക്കുക നോക്കുക. അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ട് പോലും മുറിവേൽപ്പിക്കരുത് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് അധികാരമില്ല. കാരണം നമ്മളുടെ ഒക്കെ ഒരു സിറ്റുവേഷൻ തരുന്നത് നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളുടെ പ്രവർത്തികളാണ് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ആ കഴിഞ്ഞ ജന്മങ്ങളുടെ പ്രവർത്തികൾ കൊണ്ടാണ് നമ്മൾ ആ സിറ്റുവേഷനിൽ വന്ന് നിൽക്കുന്നത്. ഒരാൾ എന്നെ ചീത്ത പറയുന്നുണ്ടെങ്കിൽ, ഇപ്പോ സത്വഗുണത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരാൾ വന്നിട്ട് നന്നായിട്ട് ചീത്ത വിളിക്കുകയാണ്, അപ്പൊ അയാൾക്ക് അറിയാമെന്ന്, ഓ ഇതിപ്പോ ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് തന്നിട്ടുള്ളത് ഭഗവാനാണ്, കാരണം ഞാൻ ആരെയും ഇതേമാതിരി എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്ക് തീർച്ചയായിട്ടും പനിഷ്മെന്റ് ഉണ്ട്, ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ. പക്ഷേ നമ്മൾ അതിനുവേണ്ടി പ്രതികരിക്കുമ്പോ, അതായത് ഒരു രജോ ഗുണത്തിലാവുമ്പോ എന്താ പറയാ? നിങ്ങൾക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക? നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്?
ആ ലെവലിലാണ് നമ്മൾ സംസാരിക്കുക അല്ലെ, ഒരു രജോ ഗുണത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ രജോ ഗുണത്തിലുള്ള ആൾക്ക് അതിന്റെ ഒരു പനിഷ്മെന്റ് നമ്മൾ കിട്ടും, അതിന്റെ ഒരു ഭാഗം നമ്മൾ അനുഭവിക്കണം. നമ്മുടെ ആ റെസിപ്രോക്കേഷൻ നമ്മൾ എങ്ങനെയാണോ പ്രതികരിച്ചത് അതിനനുസരിച്ചുള്ളത്. അതിന്റെ മൂന്നാമത്തെ തമോ ഗുണത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിലോ ഒരു വെട്ടോത്തി എടുത്തു കഴിഞ്ഞിട്ട് അയാളെ വെട്ട് ചെയ്യാമായിരിക്കും അല്ലെ. അപ്പൊ ആ പാവം ഉടനെ അനുഭവിക്കുമ്പോഴത് അയാളാണ്. അപ്പൊ അതാണ് സത്വഗുണം രജോ ഗുണം തമോ ഗുണം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം ഏത് ലെവലിൽ ഉണ്ടാവാൻ ശ്രമിക്കണം, ഒരു സത്വഗുണ ലെവലെങ്കിലും നമ്മൾ ക്ഷമിക്കണം, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവരെ അതുപോലെ തന്നെ തെറ്റാണ് ഒരാൾ ചെയ്തതെന്നുണ്ടെങ്കിലും സമാധാനമായിട്ട് പറയാം. അപ്പൊ പറഞ്ഞു ഇത് ശരിയാവാൻ തോന്നില്ല, ചിലപ്പോ ഇതിന്റെ കോൺസിക്വൻസസ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമായിരിക്കാം എന്നുള്ള ലെവലിൽ അവരോട് പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു ക്ഷമ നമ്മൾക്ക് ഉണ്ടാവണം. അല്ലാതെ മതി എന്താ ചെയ്തു വെച്ചേക്കണ്, അപ്പൊ എന്താ നടക്കാൻ പോണെന്ന് അറിയോ എന്നുള്ള ലെവലിൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അപ്പൊ പറഞ്ഞു എനിക്ക് തോന്നുന്നു അപ്പൊ ഇതിനിപ്പോ ഇങ്ങനത്തെ ഒരു റിസൾട്ട് കൂടി ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഇല്ലേ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന രീതി വേറെയാണ് അല്ലെ. അപ്പൊ ആ രീതി അതാണ് നമ്മളോട് ഒരിക്കലും മറ്റുള്ളവരെ ഗൈഡ് ചെയ്യരുത്, അവരോട് വിവരങ്ങൾ പറഞ്ഞു കൊടുക്കരുത് എന്നല്ല, നമ്മൾ ഉപയോഗിക്കുന്ന രീതി മാറ്റാനാണ് പറയുന്നത്. അപ്പൊ ഈ അഹിംസ എന്ന് പറയുന്നത് ഇതിലെല്ലാം വരും. ഒരാളെ കൊല്ലാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല അഹിംസ എന്ന് പറയുന്നത്. ഭഗവാന്റെ സൃഷ്ടികളായിട്ടുള്ള മറ്റുള്ളവരെ, നമ്മുടെ സിബ്ലിംഗ് സഹോദരങ്ങളായിട്ടുള്ള മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം ക്ഷമാപൂർവ്വം പെരുമാറുക, അവരുടെ നല്ല ഗുണങ്ങൾ കൂടുതൽ കാണുക, ചീത്ത കണ്ടുപിടിക്കുന്നതിനേക്കാൾ കൂടുതൽ ക്ഷമ. അപ്പൊ ഇതിൽ നിന്നുള്ള ക്ഷമ നമ്മൾക്ക് വരും അല്ലെ. അപ്പൊ ലാളിത്യം, അതുപോലെ അങ്ങനത്തെ ഒരാളെന്ന് പറയുമ്പോൾ എന്റേതായിട്ട് ഒന്നുമില്ല എന്ന് അറിയുന്ന ഒരാളെ എപ്പോഴും ലളിതമായിട്ട് ഒരു ജീവിതമാണ് നയിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇപ്പോൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരാളുടെ ലൈഫ് ഫുള്ളായിട്ട് നേർക്ക് പൈസ തരുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിന് വേറൊരാളാണ് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും മിനിമൽ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിൽ വേറൊരാളിന് പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പറയും അത് ഏറ്റവും ഇതായിട്ടുള്ളത് മതി, നീറ്റായിട്ടുള്ള സാധനം വേണം, പക്ഷെ ഏറ്റവും വില കുറഞ്ഞത് ഏതാണ്, അത് നീറ്റായിട്ടുള്ള ഒരു സാധനം നമുക്ക് മതി, ഒരു കോട്ടൺ സാരി മതി എനിക്കൊരു സിൽക്ക് സാരി വേണം, ഞാൻ തീരുമാനിക്കും അല്ലെ. അങ്ങനെ അപ്പൊ നമ്മുടെ ഉള്ളിൽ എപ്പോഴും എന്താ വേണ്ടത്? ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളതാണ്, എല്ലാം ഭഗവാന്റേതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടേതായിട്ട് ഒന്നുമില്ല ഈ ലോകത്ത്. അപ്പൊ നമ്മൾ ലാളിത്യം നമ്മൾ തനിയെ വരും അല്ലെ. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കാൻ. പിന്നെ എന്താ വേണ്ടത്? നമ്മളുടെ ഈ ജന്മത്തിന്റെ എന്താണ് ഉദ്ദേശം, എങ്ങനെയാണ് നമ്മൾക്ക്, എന്താണ് നമ്മൾ ഭഗവാൻ ഈ ശക്തി എന്ന് പറയുന്നത് എന്താണ്, ഇതിന് മേലെയുള്ളത്, എന്തുകൊണ്ടാണ് ഈ സൃഷ്ടികളൊക്കെ പലതരത്തിലുള്ളത്, അങ്ങനെ ഒരു അന്വേഷണം വരുമ്പോഴാണ് നമ്മൾ എല്ലാം അറിയുന്ന ഒരാളുടെ അടുത്ത് പോവുകയാണ്. എങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത്, എന്താണ് എന്റെ ലൈഫിന്റെ ഉദ്ദേശം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഒരു ആത്മീയ ഗുരു നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് അല്ലെ. പിന്നെ ശുചിത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ ദേഹത്തിന്റെ ശുചിത്വം പൊതുവെ എല്ലാവരും നല്ല ഉള്ള ആൾക്കാരാണ് അല്ലെ. എസ്പെഷ്യലി മലയാളികൾ വന്നു കഴിഞ്ഞിട്ട് പറയും അത് ശുചിത്വത്തിലൊന്നും നമ്മൾക്ക് പ്രോബ്ലം ഒന്നും വരില്ല. പക്ഷെ എന്താണ്, നമ്മുടെ ആത്മാവിന്റെ ശുചിത്വം ഇമ്പോർട്ടന്റ് ആണ്. അതിനു വേണ്ടിയിട്ടാണ് എന്താ പറയുന്നത്, നമ്മളുടെ ഉള്ളിൽ മറ്റുള്ളവരുടെ ദേഷ്യം ആ ഭാവങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ഇതില് പറയുന്നുണ്ട് കേട്ടോ, നമ്മളുടെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ മുൻജന്മങ്ങളിൽ നമ്മളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കർമ്മങ്ങളുടെ പൊടിപടലങ്ങൾ എങ്ങനെയാ മാറ്റാൻ പറ്റുക? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 മന്ത്രജപത്തിലൂടെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാം. അപ്പൊ ഈ രണ്ട് ശുചിത്വവും അത്യാവശ്യമാണ്. പിന്നെയോ സ്ഥൈര്യം എന്ന് പറയുന്നത് എന്താണ്? സ്ഥിരത. നമ്മളിപ്പോ പറഞ്ഞു ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാനായിട്ട് നമ്മൾ പറഞ്ഞതാണ് അല്ലെ, ഇങ്ങനെയാണ് ജപിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ നമ്മൾ ജപിക്കാൻ തുടങ്ങി, നിർത്തരുത്, സ്ഥിരമായിട്ട് ആ ഒരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റണം. അതുപോലെ ഒരു നല്ല സത്സംഗം എല്ലാവരും. ഇപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ പ്രവൃത്തികൾ വരുന്നത് നമ്മൾ ഏത് സംഘത്തോടു കൂടി ചേർന്നിരിക്കുന്നു ആ സംഘത്തിന്റെ അനുസരിച്ചിട്ടാണ്. മെജോറിറ്റി ഓഫ് ദ ആൾക്കാരെ എങ്ങനെയാണ് പെരുമാറുന്നത് അതാണ് നമ്മൾ അനുകരിക്കാനായിട്ട് നോക്കുക. അപ്പൊ അതില്ലാണ്ട് എന്ത് വേണം? ഒരു നല്ല സത്സംഗം വേണം. അതാണ് ആത്മസംയമം എന്ന് പറയുന്നത്. എന്താണ്, നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട തീരുമാനിക്കാനുള്ള അധികാരം നമ്മളുടെ അടുത്താണ്. മറ്റുള്ളവരെ കണ്ടുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അവരെ അനുകരിക്കേണ്ട ആവശ്യം നമ്മൾക്കില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് ആത്മസംയമനം എന്ന് പറയുന്നത്. അപ്പൊ ഏതാണോ നല്ല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതിനു ശേഷം അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നമ്മൾക്ക് പറ്റണം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി ഓവറായിട്ട്, അതാണ് ഭക്ഷണങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്തായിരിക്കണം, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതിനേക്കാൾ എന്താണ്, നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കണം എന്നുള്ള ലെവലിലേക്ക് നമ്മുടെ ചിന്താഗതി മാറണം. ഇപ്പൊ നിറയെ പേര് മാറാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. ഇപ്പൊ ഹെൽത്ത്, പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മില്ലറ്റ്സ് ഒന്നും ആരും കഴിക്കാറില്ല. റാഗിയൊക്കെ നമ്മള് ഇതൊക്കെ എന്ത് സാധനം, വായിൽ ടേസ്റ്റില്ല നമ്മൾ കളഞ്ഞ സാധനങ്ങൾക്ക് വീണ്ടും നമ്മൾ എടുക്കാൻ തുടങ്ങി. എന്താ കാരണം? ഒരുപാട് അസുഖങ്ങൾ അല്ലെ. കൊളസ്ട്രോൾ ഇല്ലാത്ത ആൾക്കാരില്ല, ഷുഗർ ഇല്ലാത്ത ആൾക്കാരില്ല എന്ന് വരുമ്പോൾ അതിന്റെ ഹാർട്ട് ഡിസീസസ് കൂടുതലാണ്, ക്യാൻസർ കൂടുതലാണ്. അപ്പൊ ഇങ്ങനത്തെ ഡിസീസ് പറഞ്ഞ കാണുമ്പോൾ നമുക്ക് പേടി പിടിച്ച് നമ്മൾ ഒരു ഹെൽത്തി ഡയറ്റിലേക്ക് നമ്മൾ മാറുന്നുണ്ട് അല്ലെ. അപ്പൊ സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക,
എന്നുള്ളതൊക്കെയാണ്. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോൾ ആ ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള അനാസക്തി എന്നുള്ളത് നമുക്ക് തനിയെ തനിയെ നമ്മൾക്ക് വരും. ഭഗവാനോടുള്ള കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ ഇൻട്രസ്റ്റ് വരും. നമ്മൾക്ക് ഭഗവത്ഗീത പഠിക്കണം, എന്താണ് നമ്മുടെ ജീവിതം, അപ്പൊ നമ്മൾ ശരിക്കും എങ്ങനത്തെ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത് എന്നുള്ളത് അറിയാനുള്ള ആഗ്രഹം വരും. മിഥ്യാഹങ്കാരമില്ലായ്മ, അതാണ് ഞാനാണ് വലുത് എന്നുള്ള ഭാവം തന്നെയാണ് എല്ലാത്തിന്റെയും കാരണം അല്ലെ. ഇനി ജനന മരണങ്ങൾ, വാർദ്ധക്യം, ഇതിൽ നിന്നെല്ലാം എന്ത് വേണം? അപ്പൊ എന്തായാലും എത്ര സ്വത്ത് സമ്പാദിച്ച ആളാണെന്നുണ്ടെങ്കിലും, എത്ര സൗന്ദര്യമുള്ള ആളാണെങ്കിലും, എത്ര യോഗ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ശരീരം ഫിറ്റ് ആയിട്ട് വെക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും, ഏത് സമയവും നമ്മുടെ ശരീരം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോവാം, നമ്മൾക്ക് മരണം സംഭവിക്കാം എന്നുള്ളത് മനസ്സിലാക്കണം. അത് നമ്മുടെ കയ്യിലല്ല ഉള്ളത്. നമ്മൾ എത്ര കൊല്ലാണ് ഇവിടെ ജീവിക്കേണ്ടതെന്നുള്ള ഒരു കണക്കുണ്ട്. ആ കണക്കിന് മേലെ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു നിമിഷം പോലും നമുക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കില്ല. അത് മനസ്സിലാക്കണം. അപ്പൊ അതിനെ കുറിച്ചുള്ള ബോധം അപ്പൊ അറിയണം എന്നത്. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഇതിന് മേലെ നമ്മൾക്ക് എങ്ങനെ പോവാം? അപ്പൊ ഞാൻ എത്ര തലകുത്തി പണിയെടുത്തു കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടാലും മരണത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, രോഗത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, വാർദ്ധക്യത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? അതിനുള്ള വഴി എന്താണെന്നുള്ളത് നമ്മൾ തിങ്ക് ചെയ്യേണ്ടത്, ചിന്തിക്കേണ്ടത്. അങ്ങനെ അതിന് സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. അപ്പോ ഭഗവാനുമായുള്ള നിഷ്കളങ്കമായ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ല ഭഗവാനെ സമീപിക്കേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ അടുത്ത് പോകണം, ഭഗവാൻ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല ആഗ്രഹത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളുടെ മനസ്സിന് എപ്പോഴും ഭഗവാനുമായിട്ടുള്ള ഒരു ഭക്തി ഉണ്ടാവണം. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കുക. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഇതാണ്. നമ്മൾക്ക് എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മളെ എത്ര ഇതിലുള്ള ഒരു വീട്ടിലിരുന്ന് കഴിഞ്ഞാലും ആ വീട് വിട്ടുപോയി ഒരു കാട്ടിൽ പോയി ഇരിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അവിടെ ഇരുന്നു കൊണ്ട് എങ്ങനെ ഭക്തി പരിശീലിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ പഠിക്കണം. അത് നമ്മൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ അധികം പേരും നമ്മൾ ചെയ്യാത്ത ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് നമ്മളുടെ ജീവിതം ആദ്യം തൊട്ട് ഈ ദിവസം വരെയുള്ളത് നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കിയാൽ മേ ബി ഈ ഒരു മണിക്കൂറായിരിക്കും നിങ്ങൾ ഭഗവത്ഗീത കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭഗവത്ഗീത പഠിക്കാൻ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് വീടുണ്ടാക്കി കൊടുക്കാം, കാറ് വാങ്ങിക്കൊടുക്കാം, അത്രയും സമ്പാദിച്ച് അവരെ അത്രയും സുഖസൗകര്യമായ എല്ലാ സുഖസൗകര്യങ്ങളും അവർക്ക് കൊടുക്കാം, ഏറ്റവും നല്ല ഫോൺ വാങ്ങിക്കൊടുക്കാം, അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കാം, ഇതെല്ലാം അവർക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷെ അവരെ ജനന വാർദ്ധക്യ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കൂ? ഇല്ല. ഏത് സമയം വേണമെങ്കിലും അത് സംഭവിക്കാം അല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾക്ക് ഏതെങ്കിലും പാരന്റ്സിന് സാധിക്കൂ? അപ്പൊ നമ്മൾക്ക് എന്ത് വിദ്യയാണ് അവർ നമ്മൾക്ക് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്? എങ്ങനെ അവർക്ക് ശാശ്വതമായ സന്തോഷം ലഭിക്കുക എന്നുള്ള ഒരു വിദ്യയല്ലേ നമ്മൾ കൊടുക്കേണ്ടത്? അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ ഹരകൃഷ്ണ മന്ത്രവും നമ്മൾ 21 ജന്മങ്ങൾക്കാണ് മുക്തി പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് മുക്തി ലഭിക്കുകയാണെങ്കിൽ നമ്മൾ 21 ജനറേഷനോട് ചേർന്നിട്ടാണ് മുക്തി ലഭിക്കണമെന്ന് ആലോചിക്കണം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾക്ക് ഒരു അച്ഛനും അമ്മയ്ക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യമാണ് അത്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അത്. വേറെ ഏത് മാതാപിതാക്കളും കൊടുക്കാത്ത അത്രയും വിലപിടിപ്പുള്ള ഒരു സമ്മാനം, മരണത്തിൽ നിന്നൊരു മോചനം അല്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് അപ്പൊ എന്ത് വരും? നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് അത് എങ്ങനെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ള ഒരു ശ്രമമെങ്കിലും നമുക്ക് നടത്തി നോക്കാം അല്ലേ? അപ്പൊ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിച്ചറിയുക, ഇതാണ് ഭഗവത്ഗീത പഠിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടേക്ക് പോവാം? ഭഗവത്ധാമത്തിലേക്ക് പോവാം. ഈ ഗുണങ്ങൾ അതായത് ഭഗവത്ധാമത്തിലേക്ക് പോകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഈ യോഗ്യത കിട്ടിയാൽ മാത്രമാണ് നമുക്ക് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇതൊക്കെ തനിയെ തനിയെ നമുക്ക് ഉണ്ടാക്കണം. വിനയം, ഞാൻ ഇനി വിനയം ഉണ്ടാക്കാൻ പോവാണ്, ഞാൻ ഈ അഹങ്കാരം ഇല്ലാണ്ടിരിക്കാൻ പോവാണ്, നമുക്ക് തനിയെ ശ്രമിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള ഉപായമാണ് എന്ത് പറഞ്ഞിട്ടുള്ളത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ. നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ പോയി നമ്മൾ ഈ ഗുണങ്ങളൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വരും എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. കണ്ടോ, ഇത് ഇതാണ് ശൈശവം, ബാല്യം. ഈ സ്റ്റേജൊന്നും നമ്മൾക്ക് മറികടക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഇത് നോക്കൂ, ഒരു സുന്ദരിയായിട്ടുള്ള സിനിമാ നടിയായിരുന്നു, അവർക്കും വാർദ്ധക്യം വരുന്നില്ലേ? ഇതിൽ നിന്നൊന്നും നമ്മൾക്ക് മോചനമില്ല. അപ്പൊ നമ്മൾ എന്തിനാണ് യഥാർത്ഥ ശ്രമം വേണ്ടത്? അതിൽ നിന്ന് മോചനത്തിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ബാക്കി ഭൗതിക പുരോഗതിയേക്കാൾ കൂടുതൽ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ശാശ്വതമായിട്ടുള്ള ആനന്ദം, ഏറ്റവും വലിയ പുരോഗതി, ശാശ്വതമായിട്ടുള്ള ആനന്ദം, അത്രയും സുഖസൗകര്യമായിട്ടുള്ള ജീവിതം. അപ്പൊ ഏറ്റവും നല്ലതിന് നമ്മൾക്ക് കിട്ടുമ്പോ അതിന്റെ താഴെയുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ സാറ്റിസ്ഫൈ ആയിട്ട് ഇരിക്കണോ? വേണ്ട അല്ലേ? ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തര കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ ഇതാണ് നമ്മുടെ 19 ഗുണങ്ങളാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. സർവേന്ദ്രിയ ഗുണാഭാസം, സർവേന്ദ്രിയ വിവർജിതം അസക്തം, സർവഭൃക്ഷൈവ നിർഗുണം ഗുണഭോക്ത്യജ. സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല.
സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തമാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി പരമാത്മാവിനെ കുറിച്ച് ഇപ്പോ നമ്മൾ ഒരു ക്ഷേത്രജ്ഞൻ ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു. ഇനി എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ഒരു ജീവാത്മാവ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലെ? അപ്പൊ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്. ഇനി അടുത്തത് എന്താണ്? പരമാത്മാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. പിന്നെ നമ്മൾ ഭൗതിക പ്രകൃതിയെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ? ഇതായിട്ട് അതും ഒരു ക്ഷേത്രമാണ് എന്ന് പറഞ്ഞു, ഭൗതിക പ്രകൃതി. ഇനി സർവേന്ദ്രിയങ്ങളുടെയും ഉത്പത്തി, എല്ലാ ഇന്ദ്രിയങ്ങളും എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത് അല്ലെ? എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. പക്ഷെ ഭഗവാന്റെ എന്താ പ്രത്യേകത? നമ്മൾക്ക് ഓരോ കണ്ണുകൾ കാണാനായിട്ട്, ചെവി കേൾക്കാനായിട്ട്, അങ്ങനെ ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഭഗവാനെ നമ്മൾക്ക് ബാഹ്യമായിട്ട് കാണുമ്പോൾ ഒരു മനുഷ്യ രൂപത്തിൽ നമ്മൾക്ക് തോന്നാമെന്നുണ്ടെങ്കിലും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം സച്ചിദാനന്ദമാണ്. സത്ത് ചിത്ത് ആനന്ദം എന്നുള്ളതാണ്. ഓക്കെ. സത്ത് എന്ന് പറയുന്നത് സൃഷ്ടിയെ കുറിക്കുന്നു. ചിത്ത് എന്ന് പറയുന്നത് അറിവിനെ കുറിക്കുന്നു, ജ്ഞാനത്തെ കുറിക്കുന്നു. അടുത്തത് ആനന്ദം, പരമമായ ആനന്ദം, ശാശ്വതമായ ആനന്ദം. അങ്ങനെ മൂന്നും ചേർന്നിട്ടാണ്. അപ്പൊ ഈ ഭഗവാന്റെ എന്താണ് ആനന്ദം എന്ന് പറയുന്നത് രാധാദേവിയാണ് കേട്ടോ പറയുക സാധാരണ. ക്ലാദിനി പൊട്ടൻസി എന്നാണ് അതിന് പറയുക. അപ്പൊ ഈ പരമാത്മാവാണ്. അപ്പൊ പക്ഷെ ഈ പരമാത്മാവിന് എന്താ ഗുണം? കണ്ണുകൾ കൊണ്ട് ഭക്ഷിക്കാൻ സാധിക്കും, കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും, കണ്ണുകൾ കൊണ്ട് എഴുതാൻ സാധിക്കും, എല്ലാ കർമ്മങ്ങളും കണ്ണുകൾ കൊണ്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഓരോ ഇന്ദ്രിയങ്ങളും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഇന്ദ്രിയം ഭഗവാൻ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾക്ക് കാണുമ്പോൾ നമ്മളുടേതുമായി തോന്നിയാലും സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണം. അതുപോലെ തന്നെ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതനാണ്. ഈ മൂന്ന് ഗുണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ ആ മൂന്ന് ഗുണങ്ങൾക്കും അതീതനാണ്. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളുടെ യജമാനനാണ് ആര്? ഭഗവാൻ. അപ്പൊ ഇവിടെ നമ്മുടെ ഭൗതിക പ്രകൃതിയില് ഭൗതിക ലോകത്ത് ഈ മൂന്ന് ത്രിഗുണങ്ങളെ ആരായിട്ടാണ് പറയുക? സത്വഗുണം എന്ന് പറയുന്നത് വിഷ്ണു, രജോ ഗുണം എന്ന് പറയുന്നത് ബ്രഹ്മാവ്, അതുപോലെ തമോ ഗുണം എന്ന് പറയുന്നത് ശിവൻ. അങ്ങനെ മൂന്ന് ഇതായിട്ടാണ് പറയുക. അതിന്റെ അർത്ഥം ശിവദേവൻ എന്ന് പറയുന്ന തമോ ഗുണത്തിലാണ്, അല്ലെങ്കിൽ ബ്രഹ്മാവ് രജോ ഗുണത്തിലാണെന്നല്ല. അതിന്റെ അധിപതി, അതിനെ കൺട്രോൾ ചെയ്യുന്നത് ഇവരാണ് എന്നുള്ളതാണ്. ഇവര് മൂന്ന് പേരും ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതരാണ്. പക്ഷെ അതിനെ നിയന്ത്രിക്കുന്നത് ഇവരാണ് എന്നുള്ളതാണ്. ജ്യോതിഷാമപി തജ്ജ്യോതി തമസപരമുച്ചതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹത്തിന്റെ അദ്ദേഹമാണ് സർവ്വജ്യോതിസുകളുടെയും ജ്യോതിസ്. നമ്മൾ പറഞ്ഞു ആത്മീയ ലോകത്ത് മുഴുവൻ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതി മഹാതത്വം, ഈ പ്രധാനം എന്ന് പറഞ്ഞല്ലോ, നമ്മൾ ഈ മൂലങ്ങളിൽ ചേർന്നിട്ടുള്ള ഒരു ആവരണമാണ് ഈ ഭൗതിക ലോകം മൂടി നിൽക്കുന്നത്, മഹാതത്വം എന്ന് പറയുന്നത്. അവിടെ നിന്ന് താഴെയുള്ള ഭാഗത്തേക്ക് ഈ ആത്മീയ പ്രകാശം വരുന്നില്ല. അപ്പൊ നമ്മളൊക്കെ ശരിക്കും ഇരുട്ടിലാണുള്ളത്. പക്ഷെ ആ ഇരുട്ടിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വെളിച്ചം തരാൻ എന്താ ചെയ്തിട്ടുള്ളത് ഭഗവാൻ? ഈ ഭൂമിയിൽ വെളിച്ചം കിട്ടാൻ നമുക്ക് എന്താ കിട്ടുന്നത്? സൂര്യനിൽ നിന്ന് ഭഗവാന്റെ പ്രകാശം റിഫ്ലക്ട് ചെയ്ത് നമ്മൾക്ക് വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ അത്രയും ജ്യോതിസാണ് ഭഗവാന്. ഇപ്പൊ നമ്മൾ പറഞ്ഞ 1000 സൂര്യന്മാരുടെ തേജസ്സോട് കൂടിയിട്ടാണ് വിരാട് രൂപം കാണിച്ചു കൊടുത്തത് അല്ലെ അർജുനന്. അപ്പൊ പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടെ തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളും കൂടികൊള്ളുന്നതും പരമപുരുഷനാണ്. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങൾക്ക് മേലെയാണ് അതാണ് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഇരുട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു സൂര്യൻ വരുമ്പോൾ ഇരുട്ടുണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ ചീത്ത കാര്യങ്ങൾക്ക് ഏതിനും നിലനിൽപ്പില്ല ഭഗവാന്റെ സാന്നിധ്യത്തില് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അറിവിന്റെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ് അല്ലെ? അപ്പൊ എല്ലാം ആ പരമാത്മാവാണ് നമ്മളുടെ ക്ഷേത്രജ്ഞനായിട്ടുള്ളത്, രണ്ടാമത്തെ ക്ഷേത്രജ്ഞനായിട്ടുള്ളത്. അപ്പൊ ഈ അറിവാണ് എന്ന് പറയുന്നത് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? ഒബ്ജക്റ്റോ ആരാണ്? ഏത് വഴിക്കൂടെയാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തുന്നത്? ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്ത് എത്തുന്നു അല്ലെ? ഇതെല്ലാം ചെയ്യുന്നതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അപ്പൊ ആരാണ് ജ്ഞാനം എന്ന് പറയുന്നത്? നമ്മൾക്ക് ആരാണ് ഭഗവാൻ, എവിടേക്കാണ് എത്തേണ്ടത്? നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനാണ്. ഒബ്ജക്റ്റ് എന്താണ്? ഭഗവാനാണ്. അപ്പൊ അതാണ് ജ്ഞേയം. അപ്പൊ ജ്ഞാനം ജ്ഞേയം എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചു പറയാനായിട്ട് സാധിക്കില്ല. ജ്ഞേയം എന്ന് പറയുന്നത് ആരെ കുറിച്ചുള്ള അറിവാണ് നമുക്ക് കിട്ടേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഒബ്ജക്റ്റ് ഓഫ് ലവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ. അത് ജ്ഞേയമാണ്. ഇനി അതിന്റെ മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, എന്നിട്ട് ഭഗവാന്റെ അടുത്ത് എത്തണം അല്ലെ? ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി അറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ അസദ്യോ ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചിത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഇതാണ് നമ്മളുടെ ഗുണങ്ങൾ. എങ്ങനെയാണ് നമ്മൾക്ക് ഈ ഗുണങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഗുണങ്ങൾ വരുന്നത്? ഓരോരുത്തർക്കും ചിലർ സത്വഗുണത്തിലുണ്ടാവും, ചിലര് എന്താ പറയാ രജോ ഗുണത്തിൽ, ചിലവര് തമോ ഗുണത്തിലാണ്. നമുക്ക് അറിയാമല്ലേ, അക്രമികളായിട്ടുള്ള ആൾക്കാര്,
നമ്മളെ ടെററിസ്റ്റ് അങ്ങനത്തെ ആൾക്കാർ നമ്മളിപ്പോ നാളും കൂടി കണ്ടതാണ് കാശ്മീരിൽ. എത്ര എന്താ പറയാ മനസാക്ഷി ഇല്ലാണ്ടല്ലേ അവരൊക്കെ ചെയ്തിരുന്നത് അല്ലെ. അപ്പൊ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് തമോ ഗുണമാണ്. പക്ഷെ എന്താണ് ചിലർക്ക് തമോ ഗുണം, ചിലവർക്ക് രജോ ഗുണം, ചിലവർക്ക് ഇതും വരുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താ കാരണം? ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പും നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം വരുമ്പോൾ നമ്മൾ ഓരോ തീരുമാനങ്ങളും നമ്മൾ എന്താണ് എടുത്തത്, എന്ത് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പൊ ചീത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു കാറ്റ് നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു നല്ല സുഗന്ധമുള്ള ഭാഗത്ത് കൂടെ പോകുമ്പോൾ അതിന് സുഗന്ധം ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ചീത്ത ഇതിൽ കൂടെ പോകുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ആ ദുർഗന്ധം വരുന്നു അല്ലെ. അതുപോലെയാണ് നമ്മുടെ പ്രവർത്തികൾ നമ്മൾക്ക് തരുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഏത് പ്രവൃത്തിയിലാണോ നമ്മൾ മുഴുകിയിരുന്നത് ഇതിന് മുമ്പത്തെ ജന്മങ്ങളിൽ, അതിനനുസരിച്ചുള്ള ഒരു ഗുണമാണ് നമ്മൾക്ക് പ്രോമിനന്റ് ആയിട്ട് നിൽക്കുക. 3 ഗുണങ്ങളും എല്ലാവരുടെ ഇതിലുണ്ട്. പക്ഷെ ഏതാണോ മുൻ നിൽക്കുന്നത്? ചില പറയും അവൻ ഭയങ്കര ദേഷ്യ, അവന് ഭയങ്കര മുൻകോപ നമ്മൾ പറയും അല്ലെ. അത് തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. ഉണ്ട്. കോപം എന്ന് പറയുന്നത് അത് രജോ ഗുണത്തിലും വരും. രജോ ഗുണത്തിൽ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആക്ഷൻ മാത്രമാണ് വരുള്ളൂ. മറ്റുള്ളവരെ ഓവറായിട്ട് ഉപദ്രവിക്കുന്ന ലെവലിലേക്ക് വരില്ല, സങ്കടപ്പെടുത്താം. പക്ഷെ തമോ ഗുണത്തിൽ വരുമ്പോൾ എന്താണ്? മറ്റുള്ളവരെ ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന ലെവലിലേക്ക് പോകും അവര്. തമോ ഗുണത്തിലുള്ള ആൾക്കാർ അവരൊന്നും ബോധറിയില്ല. ഒരാളെ കൊല്ലാനോ കൈവെട്ടാനോ പോലും അവർ മടിക്കില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു പ്രകൃതിയാണ് ആർക്കുണ്ടാവുക? തമോ ഗുണം. കാരണം തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി അവർക്കില്ല. അപ്പൊ എന്താണ്? അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിലെ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞൂലെ, ജഡഭരതന്റെ കാര്യം പറഞ്ഞു. ഭരത മഹാരാജാവിന് അവസാനം മാനിനെ കുറിച്ചുള്ള ചിന്ത വന്നതുകൊണ്ട് മാനായിട്ട് ജനിച്ചു. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് നോൺ വെജ് കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരാളാണെന്ന് നോക്കി സപ്പോസ്. ഇപ്പൊ പൊതുവെ വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ. അത് ഇഷ്ടമില്ലാത്തവർ ആരാ ഉണ്ടാവുക? അപ്പോ അങ്ങനെ ഒരുപാട് അതിനോട് ആസക്തി വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വന്യമൃഗമായിട്ടാണ് നമ്മുടെ അടുത്ത വരിക, നായയായിട്ടോ അങ്ങനെ ഇതിൽ തരും. അതിനോടുള്ള ആകർഷണം. അപ്പൊ ഭഗവാൻ എപ്പോഴും നമ്മുടെ ആഗ്രഹപൂർത്തിയാണ് ചെയ്തു തരുന്നതെന്ന് ആലോചിക്കണം. എങ്ങനെയാണ് എന്നെ നായിയാക്കാൻ പറ്റുക നമ്മൾ ആലോചിക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായിരുന്നു നമ്മുടെ ആഗ്രഹം? എപ്പോഴും നോൺ വെജ് കഴിക്കണം. അപ്പൊ അത് എപ്പോഴും അത് കഴിക്കുന്ന ആരാണ്? വന്യമൃഗങ്ങളാണ്. അപ്പൊ ആ വന്യമൃഗം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഏതാണോ ആ രൂപം. ഭഗവാനെ സംബന്ധിച്ച് നായയോ പൂച്ചയോ പുലിയോ മനുഷ്യർ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, എല്ലാം സൃഷ്ടികളാണ്. നമ്മളെ സംബന്ധിച്ചാണ് അത് വിവേചനം ഉള്ളത്. അപ്പൊ ആ തരത്തിലുള്ള ഒരു ജന്മമാണ് നമ്മൾക്ക് കിട്ടുക എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് സെക്ഷൽ ഡിസൈർസ് ഒക്കെ ഉള്ളതാണെങ്കിൽ ഹോഗ്, പത്നിയായിട്ടാണ് ജനിക്കുക എന്നാണ് പറയുന്നത്. ആ ഇന്ദ്രന്റെ ഒരു കഥ പറയും. ഇന്ദ്രന് ശാപം കിട്ടും. ഓക്കെ, ഇവിടെ തന്നെ കണ്ടോ ഒരു അസുരഗുണവും ഇതും കൂടി ഇങ്ങനെ കാണിക്കുകയാണ്, തമോ ഗുണം കൂടിയിട്ട്. ഭൗതിക അപ്പോ എന്താ ഉണ്ടാവണെന്നുണ്ടെങ്കിൽ സമയത്രയും നോക്കട്ടെ കേട്ടോ. അയ്യോ സമയാവുന്നു. അപ്പോ എന്താണ് വേഗം പറയാം. അപ്പൊ ഒരു ഇന്ദ്രന് ശാപം ലഭിക്കുകയാണ്. ഭൂമിയിൽ പോയിട്ട് ഒരു പന്നിയായിട്ട് ഇതാവണമെന്നുള്ളത്. എന്നിട്ട് അങ്ങനെ പന്നിയായിട്ട് ഇതാവും. അത് കഴിഞ്ഞിട്ട് ഒരുപാട് പെറ്റ് പെരുകി കുറെ പന്നികളുടെ കൂടെ ഇങ്ങനെ രസിച്ച് ഉല്ലസിച്ചിരിക്കുകയാണ്. അത് ഭക്ഷണം അറിയാലോ, പന്നിയുടെ വിസർജ്യ വസ്തുക്കളാണെന്ന് ആലോചിക്കണം, ഇന്ദ്രനാണെന്നും ആലോചിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് അതിന്റെ ഇതറിയാം. അത് കഴിഞ്ഞ് ആ കാലാവധി കഴിഞ്ഞിട്ടും ഇന്ദ്രൻ തിരിച്ചു പോണില്ല. എന്നിട്ട് ബ്രഹ്മാവ് വരികയാണ്. എന്നിട്ട് ഇന്ദ്രനെ ഓർപ്പിക്കുകയാണ്, ഇന്ദ്ര നിങ്ങളുടെ ഈ ഇതിന്റെ ശാപത്തിന്റെ കാലയളവൊക്കെ കഴിഞ്ഞു. ഇനി തിരിച്ച് ഇന്ദ്രലോകത്ത് പോവാം. ഇന്ദ്രലോകത്തിലെ ആ സിംഹാസനം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് സ്വർഗരാജ്യമാണെന്ന് ആലോചിക്കണം. ഏറ്റവും സുഖമുള്ള ലോകമല്ലേ ഇന്ദ്രലോകം എന്ന് പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയും, ഞാനിവിടെ ഭയങ്കര സംതൃപ്തനാണ്. അപ്പൊ എന്റെ ഭാര്യമാർ എന്ത് ചെയ്യും? എന്റെ കുട്ടികൾ എന്ത് ചെയ്യും? അവരൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും? അവിടെ ഞാൻ വരണില്ല എന്ന് പറയും. അപ്പൊ ഒരു ഇന്ദ്രന് പോലും, ഇത്രയും വിശുദ്ധ സത്യത്തിൽ ഇരുന്നിരുന്ന ഒരു ഇന്ദ്രന് പോലും ഈ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ സ്വയം മറന്നു പോയിട്ട് തന്റെ സ്ഥാനം മറന്നു പോവാണ്. അവസാനം ബ്രഹ്മാവ് ജ്ഞാനം കൊടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്, ഇന്ന മരയാണ് നിങ്ങളുടെ. അപ്പോഴാണ് മനസ്സിലാവുന്നത്, എങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് റിഗ്രറ്റ് ചെയ്ത് തിരിച്ചു പോവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ അവസ്ഥ എന്താണ്? നമ്മൾ ആ ലെവലുള്ള ആൾക്കാരല്ലല്ലോ. ഭൗതിക സൃഷ്ടിയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും. അതാണ്. അപ്പൊ എന്താ പറയാ, നമ്മൾ നല്ല ഗുണങ്ങൾ ചെയ്ത പുണ്യങ്ങൾ ഒരുപാട് സമ്പാദിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു ഇന്ദ്രൻ നമ്മളാവാം. അല്ലെങ്കിൽ ഇന്ദ്രലോകത്ത് നമ്മൾ പോയിട്ട് സുഖിക്കാം. അതെല്ലാം ദേവനായിട്ട് നമുക്ക് ജനിക്കാം അല്ലെ. ചിലപ്പോൾ മനുഷ്യനായിട്ട് ജനിക്കും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ജ്ഞാനപ്പാനയിലുണ്ടല്ലേ, ഒരു ഭാഗം നന്നായിട്ടുണ്ടാവും അത് കേൾക്കാനായിട്ട്. ഓരോരുത്തരും എങ്ങനെയാണ് ജനിക്കുന്നത്. അവസാനം മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു രാജാവ് ഒരു കൃമിയായിട്ട് ജനിക്കും എന്നുള്ളതാണ് ആ വരി. എനിക്ക് ചൊല്ലാൻ അറിയില്ല. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നതാണ് സത്യം. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഓരോരുത്തരും നമ്മൾ വിചാരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് പ്രവൃത്തികൾ ചെയ്യുന്നത്, എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഓരോന്നും നടക്കുന്നതാണ്. അത് ഫൂളിഷ്നെസ് ആണ്. അങ്ങനെയല്ല, ഈ പ്രകൃതിക്ക് അതീതനാണ്. അതാണ് നമ്മൾ പറഞ്ഞൂലേ, നമ്മുടെ ഈ ജീവാത്മാവ് ഒരു നായയുടെ ശരീരത്തിൽ പോയി നായയായിട്ട് മാത്രമാണ് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾക്കപ്പോ ഇഷ്ടങ്ങൾ എന്താ? നായയുടെ ഇഷ്ടങ്ങളാണ്.
നമ്മൾ മനുഷ്യരിൽ മനുഷ്യന്റെ ഇഷ്ടങ്ങളാണ്, പൂച്ചയുടെ അല്ലെങ്കിൽ പൂച്ചയുടെ ഇഷ്ടങ്ങളാണ്. അപ്പൊ എന്താണ് നമ്മൾക്ക് ആ ജീവാത്മാവിന് എന്തെങ്കിലും ഇൻഡിപെൻഡൻസ് ഉണ്ടോ? ഇല്ല. നമ്മളല്ല പ്രവൃത്തി ചെയ്യുന്നത്. നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ശരീരത്തിനനുസരിച്ച് ഏത് പ്രകൃതി ഗുണത്തിലാണോ നമ്മളുള്ളത് അവിടെയാണ്, അതിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ റിയാക്ഷൻ ഒക്കെ വരുന്നത്. പക്ഷെ മനുഷ്യജന്മത്തിലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണ്? മനുഷ്യജന്മത്തില് ഇതേ നമ്മൾക്ക് മേലെ കൊണ്ടുപോയിട്ട്, നമ്മളിപ്പോ തമോ ഗുണത്തിൽ ജനിച്ചാലും നമ്മൾക്ക് സത്വഗുണത്തിൽ മേലെ വിശുദ്ധ തത്വത്തില് എത്താനുള്ള ആ ഒരു അനുഗ്രഹം നമ്മൾക്ക് തന്നിട്ടുണ്ട് ഭഗവാൻ. അതാണ് മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത. ഏവം വേത്തി പുരുഷം പ്രകൃതിച്ച ഗുണൈ സഹ സർവദാ വർത്തമാനോപി നസാഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായി മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോ എന്താ പറയുന്നത്? ഇതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ നമ്മൾക്കിപ്പോ മനസ്സിലായില്ലേ, നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ശാശ്വതമാണ്. നമ്മൾ ഇവിടെയൊന്നും കഷ്ടപ്പെടേണ്ട ആൾക്കാരല്ല. നമ്മൾ കുറച്ച് നന്നായിട്ട് സുഖിച്ച് എവിടെയോ ഇരിക്കേണ്ട ആൾക്കാരാണ് ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലായി. നമ്മളിപ്പോ ഒരു ജയിലിന്റെ ഉള്ളിൽ കിടക്കുന്നത് പോലെ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, ഭഗവാന്റെ അടുത്ത് പോകാനുള്ള പ്രയത്നങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ലോകത്ത് ജനിക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. പ്രകൃത്യൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യപശ്യതി തദാത്മാന മകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതും എന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ അത് മനസ്സിലായില്ലേ? 3 പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ ശരീരമാണല്ലേ, ഏത് ശരീരമാണോ കിട്ടുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങൾ വരുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. അപ്പൊ ശരിക്കും ആത്മാവില് ശരിക്കും കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മൾ എന്ത് വേണം? അപ്പൊ ഈ ഭൗതിക ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എന്നാലാണ് ഈ 3 കെട്ടുകളിൽ നിന്ന് സത്വഗുണത്തിന്റെ ആ കയറും രജോ ഗുണത്തിന്റെ കയറും തമോ ഗുണത്തിന്റെ കയറും നമുക്ക് അറുത്തു മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. അത് നമ്മൾക്ക് അറക്കാൻ സാധിക്കില്ല. ആർക്കാണ് സാധിക്കുക? ഭഗവാന് മാത്രം. ആ കെട്ടുകളില്ലാത്തത് ഭൗതിക ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഈവൻ ശിവദേവൻ വരെ എടുത്തു കഴിഞ്ഞാലും ഏറ്റവും ഇതായിട്ട് വരെ അടുത്ത് പറയും വിഷ്ണുതത്വങ്ങൾ കഴിഞ്ഞാലും ശിവദേവനാണ്. അവർക്ക് പോലും ഈ ഭൗതിക ഗുണങ്ങളെ അറുത്തു മാറ്റാനായിട്ട് സാധിക്കില്ല. ഭഗവാന് മാത്രമാണ് അതിനുള്ള കഴിവുള്ളൂ. നമ്മൾക്ക് മുക്തി തരാനായിട്ട് ഭഗവാന് മാത്രമാണ് സാധിക്കുള്ളൂ. ഇത് അറിയുന്ന ആളാണ് യഥാർത്ഥത്തില് ജ്ഞാനം സമ്പാദിച്ച ആള് എന്ന് പറയുന്നത്. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രഹി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സൂര്യൻ, അതായത് സൂര്യൻ നമ്മൾക്ക് രാത്രി കഴിഞ്ഞ് രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും വെളിച്ചം വരും അല്ലെ. ഏത് മുക്കും മൂലയാണെങ്കിലും സൂര്യൻ വെളിച്ചം തരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവാത്മാവ്. ആ ജീവാത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ ചൈതന്യം ഉണ്ടാവുന്നത്. ജീവാത്മാവ് അതിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നമ്മുടെ ബോഡി മരിച്ചു അല്ലെ. അത് കഴിഞ്ഞ പിന്നെ എന്താണ്? അത് ഭൗതിക പ്രവർത്തനങ്ങൾക്ക് അതീതമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളുടെ അറിയാമോ, ഇപ്പൊ ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് തന്നെ നമ്മൾക്കറിയാം. ആക്ച്വലി ഈ സ്പൈനൽ കോഡിനൊക്കെ എന്തെങ്കിലും ക്ഷതം സംഭവിക്കുക, അങ്ങനത്തെ ആൾക്കാർക്ക് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കഴുത്തിന് താഴെയുള്ളത് മുഖ്യമാറും തളർന്നു പോകും. എന്നാൽ അവര് ബുദ്ധി നന്നായിട്ട് പ്രവർത്തിക്കും. എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റും. അവർ പഠിച്ച കാര്യങ്ങൾ അവർക്ക് ഓർക്കാൻ സാധിക്കും. എല്ലാം അവർക്ക് പറയാൻ സാധിക്കും. എല്ലാം സാധിക്കും. പക്ഷെ ശരീരം, അപ്പൊ ഈ ശരീരം എന്ന് പറയുന്നത് ചേതന നഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ശരീരം എന്താണ് പുഴുവരിച്ചാലും കൂടി അവർ അറിയില്ല എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചാലും അറിയില്ല. അവരെ വെട്ടി നമ്മൾക്ക് മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ ചോര വന്നു കഴിഞ്ഞാൽ അവർ അറിയില്ല. അവരിലവരാണ് അത് ഈ ഭാഗത്തു നിന്ന് മരവിക്കുക എന്നുള്ള മാതിരിയാണ് ഉണ്ടാവുക. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അവിടുത്തെ ചേതന. അതുപോലെ തന്നെയാണ് നമ്മുടെ ആ ജീവാത്മാവ് നമ്മളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരം ചീഞ്ഞളിയാൻ തുടങ്ങും അല്ലെ. 2 ദിവസത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു എലി ചത്തു കഴിഞ്ഞാൽ നമുക്കറിയാം എന്ത് സ്മെല്ലായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ ആ ചൈതന്യം ഉള്ളിടത്തോളം കാലം എന്തെങ്കിലും നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. ഇത്രയും അതിന്റെ പ്രസൻസ് എവിടെയാണ് നമ്മൾക്കറിയില്ല. നമ്മൾ ഹൃദയത്തിലാണെന്ന് പറയുന്നു, പക്ഷെ നമ്മൾ ആരും ദർശിച്ചിട്ടില്ല. ആ ഒരു അനുഭവം മാത്രമാണ് നമ്മൾക്കുള്ളത്. ഞാൻ എന്നുള്ള ആ ഒരു അനുഭവം, അല്ലെങ്കിൽ നമ്മൾ വേറൊരാളാണെങ്കിൽ എന്റെ അച്ഛൻ എന്റെ അമ്മ എന്നുള്ള ആ ഒരു ഇത് നമ്മൾക്ക് കിട്ടുന്നത് അല്ലെ. ആ ഒരു സ്നേഹം, വാത്സല്യം, ആ ക്രോധം എല്ലാം നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ പ്രസൻസ് നമ്മൾ അനുഭവിക്കുക മാത്രമേ ചെയ്യണുള്ളൂ. പക്ഷെ ആ ഒരു ഒന്ന് നമ്മുടെ ഉള്ളിൽ വരുമ്പോ ഈ ശരീരം എങ്ങനെ ചെയ്യാതിരിക്കുന്നു? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതേ ശരീരം തന്നെയല്ലേ, നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ? എന്നാൽ അത് ഏതെങ്കിലും ഒരു രാസവസ്തുവായി നമ്മുടെ ഉള്ളിലുള്ള സാധനമല്ലല്ലോ ഈ ജീവാത്മാവ് എന്ന് പറയുന്നത്. എന്നിട്ടും നമ്മുടെ ജീവിതത്തിനെ എന്താണ് ഒരു കേടും കൂടാണ്ട് സംരക്ഷിച്ചു പോരുന്നില്ലേ? എന്നാൽ ആത്മാവ് പോയി കഴിഞ്ഞാലോ അത് അങ്ങനെ നശിച്ചു പോയി അല്ലേ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഓരോ അണുവിലും നമ്മുടെ ശരീരത്തിന് ഏത് ഭാഗത്തിനെയായാലും പ്രൊട്ടക്ട് ചെയ്ത് സംരക്ഷിക്കുന്ന ആരാണ്? ആ ജീവാത്മാവാണ് എന്നാണ് പറയുന്നത്. പ്രകാശമാനമാക്കുന്നു.
ഇതാണ് ഇപ്പൊ ഒരു കത്തി അല്ലേ, ഏത് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നോക്കൂ, ഒരാളെ കൊല്ലാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്നാലോ അതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം? ഉപദ്രവിക്കാനായിട്ട് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം അല്ലേ. ഇത് പേനയാണോ കത്തിയാണോ എന്ന് മനസ്സിലാവില്ല, കത്തിമാരെയാണുള്ളത്. അവ എന്തായാലും കുത്തണമാരെയല്ലേ കാണിക്കുന്നത്, കണ്ണടച്ച് ഇതായിട്ട്. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ ഒരു കത്തിയോ, ഒരു ഡോക്ടറാണ് ആ കത്തി ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക? ഒരാളുടെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക അല്ലെ. അപ്പൊ ആ രണ്ട് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം, അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരേ കാര്യം തന്നെയാണ്. അപ്പൊ നമ്മളുടെ എന്താണ് വേണ്ടത്? നമ്മുടെ ലൈഫിനോടുള്ള മനോഭാവമാണ് മാറേണ്ടത്. അതാണ് എങ്ങനെ നമ്മൾ അതിനെ ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പൊ ഇതെന്ന് പറയുന്നത് എന്ത് ഗുണാണ്? ഒരു തമോ ഗുണാണ്. ഇവിടെ എന്ന് പറയുമ്പോഴോ സത്വഗുണാണ്. ഒരാൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പൊ നേരെ നമ്മൾ എന്താണ് പോകുന്നത്? തമോ ഗുണത്തിൽ സത്വഗുണത്തിലേക്കാണ് പോകുന്നത് അല്ലെ. അപ്പോ അതാണ് ഒരേ പ്രവൃത്തികളെ വിവിധ തരത്തിൽ നമ്മൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത് അവിടെ നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അപ്പൊ അതാണ് നമ്മൾക്ക് നമ്മളുടെ 3 ഗുണങ്ങളുണ്ട്. നമ്മളിപ്പോ ഏത് ഗുണത്തിലിരുന്ന് കഴിഞ്ഞാലും അതിന്റെ മേലെ പോയിട്ട് നമ്മൾക്ക് എന്തിലേക്ക് കൊണ്ടുവരാം? സത്വഗുണത്തിൽ കൊണ്ടുവരാം. നമ്മുടെ പ്രവൃത്തികളിൽ കൂടെ, നമ്മുടെ ആഹാര നിയന്ത്രണത്തിൽ കൂടി, മറ്റുള്ളവരോടുള്ള എന്താണ് ഒരു ശുദ്ധ ഭക്ത സംഘത്തിലുള്ള നമ്മുടെ സഹവാസത്തിൽ കൂടി നമുക്ക് ഈ ഗുണങ്ങളൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഈ 19 ഗുണങ്ങളും. ക്ഷേത്രം ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച വിതുറിയാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താ നമ്മൾക്ക് അറിയേണ്ടത്? ശരീരം എന്ന് പറയുന്നത് ആരാണ്? നമ്മളുടെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരത്തിനെ കുറിച്ചും വ്യക്തമായിട്ട് അറിയുക. ഇത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് നമ്മളല്ല, നമ്മൾക്ക് പ്രവർത്തിക്കാൻ തന്നിട്ടുള്ളതാണ്. പക്ഷെ ആ ശരീരം പ്രൊട്ടക്ട് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ കൂടെ അടുത്തെത്തണം എന്നുണ്ടെങ്കിലും നമ്മളുടെ ഈ ഉള്ളിലത്തെ മാലിന്യങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ശരീരം കൊണ്ട് നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യണം അല്ലേ. അതുകൊണ്ട് നമ്മൾ അതിനെ എന്താണ് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ അതിനെ നിലനിർത്തണം. എങ്ങനെ? ഹെൽത്തി ആയിട്ട് നിലനിർത്തണം. അതാണ് അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ അതിനെ അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? നമ്മുടെ ജീവാത്മാവിന് ഒരിക്കലും മരണമില്ല. അത് ഭഗവാന്റെ അംശമാണ്. അത് ഈ ശരീരത്തിനെ ഉപേക്ഷിച്ച് അടുത്തൊരു ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതല്ല, ഇതിൽ നിന്ന് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് ശുദ്ധീകൃതമായി ആ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ ഏറ്റെടുക്കും, നമ്മുടെ തെറ്റുകളൊക്കെ. അതിനുശേഷം നമ്മൾക്ക് കർമ്മ പ്രതികരണങ്ങൾ ഇല്ലാതെയാവും. ആ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളുടെ ശരീരത്തിനെ കുറിച്ച്, നമ്മളെ ഈ ജീവാത്മാവാണ് നമ്മൾ, ഈ ശരീരമല്ല എന്നുള്ള ഒരു അറിവ്. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ എപ്പോഴും പരമാത്മാവായിട്ട് ആ ഒരു ക്ഷേത്രജ്ഞൻ ഉണ്ട് എന്നുള്ള അറിവ്. ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മളെ എല്ലാ പ്രവൃത്തികളും ചെയ്യിപ്പിക്കുന്നത്, നമ്മളെ ജീവാത്മാവല്ല എന്നുള്ള അറിവ്. ഈ അറിവെല്ലാം വന്നു കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് ഇതിൽ നിന്നെല്ലാം മേലെ പോയി ഈ ജനന മരണ വാർദ്ധക്യത്തിൽ നിന്നെല്ലാം രക്ഷ നേടി എങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് എത്താം എന്നുള്ള അറിവ് നേടാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് എവിടേക്ക് പോവാം? പരമപദത്തിലേക്ക് പോവാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. നമ്മുടെ ചോദ്യങ്ങൾ നോക്കണല്ലേ. ഹരേ കൃഷ്ണ മാതാജി. ഇത് കുറെ വാക്കുകളൊക്കെ നിങ്ങൾക്ക് പുതിയതായിരിക്കും അല്ലെ. ക്ഷേത്രജ്ഞൻ, ക്ഷേത്രം, ഇതൊക്കെ ആദ്യമായിട്ടാവും കേൾക്കണേ അല്ലേ. ഹരേ കൃഷ്ണ. ലളിതാ സഹസ്രനാമത്തിലുണ്ടല്ലോ, ശരീരം ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. കുറച്ചൊക്കെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതെ, പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അടുത്ത ലെവലിൽ പോകുമ്പോൾ കുറച്ചും കൂടിയും ഇതന്നെ നമ്മൾ വീണ്ടും പഠിക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും കേട്ടോ. ഇതിപ്പോ എല്ലാ ശ്ലോകങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല, സമയമില്ലാത്തത് കൊണ്ട്. ഇനി അർജുനൻ ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്? എന്തൊക്കെ അറിയാനാണ്? ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്. അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, അതാണ് ജ്ഞേയം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഇവിടെ എല്ലാം ഭഗവാനായിട്ടാണ് വരുന്നത്. ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ന്യായം എന്ന് പറയുന്നത് എന്താണ്? ഒബ്ജക്റ്റ് ഓഫ് എന്നുള്ളതാണ്. ഏതിനെയാണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അത് ഭഗവാനാണ് അല്ലെ. അതാണ്. അതെങ്ങനെയാണ്? ഭക്തിയുത സേവനങ്ങൾ കൊണ്ട്. ആ അറിവാണ് ക്ഷേത്രം, ക്ഷേത്രജ്ഞനുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഒരു മിനിറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ.
ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? എല്ലാവരും നോട്ട് ചെയ്തോ? ശരീരം ക്ഷേത്രം, ക്ഷേത്രത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ, ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? ആ ശരീരത്തെ കുറിച്ച് അറിയുന്ന ആൾ. പക്ഷെ അതിന്റെ ഒപ്പം പരമാത്മാവിനെയും പറയണം കേട്ടോ. അപ്പൊ ജീവാത്മാവും പരമാത്മാവും ആണ് രണ്ട് ക്ഷേത്രജ്ഞന്മാര്. ഓക്കെ. അപ്പൊ ഇനി എന്താണ് അടുത്ത്? എന്താണ് ഞാനെന്ന് പറഞ്ഞ എന്താണ്? ക്ഷേത്രജ്ഞനെയും ക്ഷേത്രത്തെയും കുറിച്ചുള്ള അറിവ്. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ഞാനെന്ന് പറയുന്നത്. ഇനി എന്താണ് ഒബ്ജക്റ്റ് ഓഫ് എന്ന് പറയുന്നത്? അത് ഭഗവാൻ തന്നെയാണ്. ജ്ഞേയം എന്ന് പറയുന്നത് ആരെ പറ്റിയിട്ടാണ് നമ്മൾ അറിയേണ്ടത്? അത് ഭഗവാനാണ് അല്ലേ? എഴുതിയോ? നോട്ട് ചെയ്തോ? ശരീരം ക്ഷേത്രവും അവനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. ശരീരം ക്ഷേത്രം. ജീവാത്മാവും. ഇനി ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ജീവാത്മാവും പരമാത്മാവുമാണ്. ഇനി അതിനെക്കുറിച്ച് ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുന്നത് ജ്ഞേയം. ഭഗവാനെ കുറിച്ചുള്ളതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ഇനി സർവ്വശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും അവയെ അറിഞ്ഞുകൊണ്ട് ക്ഷേത്രജ്ഞനായി അതാണ് ക്ഷേത്രജ്ഞൻ. സർവ്വശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ക്ഷേത്രജ്ഞൻ എന്നാണ് ഉത്തരം കേട്ടോ. ഇനി കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങൾ ഏതെല്ലാം? അത് അഭിനയം, ഗർവില്ലായ്മ. ഇല്ല മാതാജി, കർമ്മക്ഷേത്ര ശരീരത്തിലെ 24 മൂലകങ്ങളാണത്. വായു, ഭൂമി, വായു. ഭൂമി രാപ്പോനലോ വായു. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. മനസ്സ്, മിഥ്യാഹങ്കാരം, ബുദ്ധി. പിന്നെ എന്താണ്? 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 10 ഇന്ദ്രിയങ്ങൾ. 10 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നതാണ് 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ. അത് വേണ്ട, അത് 24 വരില്ല. അത് വരില്ലേ മാതാജി? വ്യക്തത എന്നുള്ളതാണ്. 3 പ്രകൃതി ഗുണങ്ങൾ എഴുതിയാൽ മതി. 3 പ്രകൃതി ഗുണങ്ങൾ എഴുതിയാൽ മതി കേട്ടോ. എണ്ണി നോക്കിക്കോളൂ. 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയ വിഷയങ്ങൾ 15. ഓക്കെ. പിന്നെ പഞ്ചഭൂതങ്ങൾ 5, അപ്പൊ 20. പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം, അപ്പൊ 23. പിന്നെ 3 പ്രകൃതി ഗുണങ്ങൾ. അവ്യക്തത എന്നാണ് അവിടെ കൊടുത്തേക്കണത്. അത് 3 പ്രകൃതി ഗുണങ്ങളാണ്. അവ്യക്തമായ പ്രകൃതി ഗുണങ്ങൾ എന്ന് എഴുതിയാലും ഓക്കെ. അവിടെ അവ്യക്തത എന്നാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് 24 ഇത് കേട്ടോ ഘടകങ്ങൾ എന്ന് പറയുന്നത്. ഇനി മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പൊടിപടലങ്ങളെ എങ്ങനെ തുടച്ചു മാറ്റാം? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ചൊല്ലുക. അങ്ങനെ മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പൊടിപടലങ്ങളെ തുടച്ചു മാറ്റാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് മനസ്സിലെ പൊടിപടലങ്ങളെ തുടച്ചു മാറ്റാം. സ്ഥിരമായി ജപിച്ചുകൊണ്ട്, സ്ഥിരമായി ജപിക്കാൻ എഴുതിക്കോളൂ. ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? 4ാമത്തെ ഒന്നും കൂടെ പറയുന്നു. 4ാമത്തെ നോക്കട്ടെ കേട്ടോ. എന്താ ക്വസ്റ്റ്യൻ? 4ാമത്തെ. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിലെ 24 ഘടകങ്ങളോ? ആദ്യം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ മാതാജി. അത് വന്നിട്ട് ഭൂമി രാപ്പാനല്ലോ വായു ആണ്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. 5 ആയോ? ഇനി 5 കർമ്മേന്ദ്രിയങ്ങൾ. 5 കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? നമ്മളുടെ കൈകൾ, കാലുകള്. ഓക്കെ. അത് കഴിഞ്ഞാൽ ശബ്ദം. അത് കഴിഞ്ഞാൽ ജനനേന്ദ്രിയങ്ങൾ, ഗുദം. ഇതാണ് 5. ഓക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. അതേതാണ്? കണ്ണ്,
മൂക്ക്, മൂക്ക്, ത്വക്ക്, മൂക്ക്, ചെവി, പിന്നെന്താണ്? കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാവ്. നാവ്. ആയില്ല, അഞ്ചായില്ലേ? ഇനി ഇന്ദ്രിയ വിഷയങ്ങൾ ഏതൊക്കെയാണ്? കാഴ്ച, കേൾവി, സ്പർശനം, ശബ്ദം, അത് കഴിഞ്ഞ ഗന്ധം. 5 എണ്ണം ഇന്ദ്രിയ വിഷയങ്ങൾ. അതായില്ലേ? 20 പിന്നെന്താ പറയണത്? മിഥ്യാഹങ്കാരം, മനസ്സ്, ബുദ്ധി. 23. മിഥ്യാഹങ്കാരം, മനസ്സ്, ബുദ്ധി. അത് കഴിഞ്ഞിട്ട് അവ്യക്തത എന്ന് പറയുന്നത് 3 പ്രകൃതി ഗുണങ്ങൾ. ഗുണങ്ങൾ. 3 അതായത് സത്വരജ തമോ ഗുണങ്ങളാണ്. അവ്യക്തമായ പ്രകൃതി അപ്പൊ ഗുണങ്ങൾ. ഇതാണ് 24 ഘടകങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. നന്ദി മാതാജി. ഹരേ